कृष्णा। हरे कृष्णा माता जी। हरे कृष्णा प्रेम माता जी। प्रणाम माता जी। हरे कृष्ण माता जी। हरे कृष्णा। हरे कृष्णा। हरे कृष्णा माता जी। हरे कृष्णा। हरे कृष्णा। हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिकान्त राधाकान्त नमोऽस्तुते। तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने। नमस्ते सारस्वते देवे गौरवाणि प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपताका स्वामिन् इति नामिने। नमः आचार्यपादाय निताय कृपप्रदायिने गौरकथा दामदया नगरग्रामतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंदा श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंदा। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। श्री श्री राधा गोविंद की जय। श्रील प्रभुपाद की जय। ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം, എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മള് 18 ദിവസത്തെ ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരുവിൽ നിന്നുള്ള ആ ഭഗവത്ഗീതാ പഠനം 18 ദിവസത്തെ അതിലെ ഒന്നാമത്തെ ദിവസം പിന്നിട്ടു 2-ാം ദിവസത്തിലേക്ക്. അധ്യായം 2 സാഖ്യയോഗം ഗീതാ വിഷയ സംഗ്രഹം എന്നാണ് പ്രഭുപാദ് ഇതിന് പേര് കൊടുത്തിട്ടുള്ളത്. കാരണം എല്ലാ അധ്യായങ്ങളെ കുറിച്ചും വരാനിരിക്കുന്ന എല്ലാ അധ്യായങ്ങളെ കുറിച്ചും ഈ അധ്യായത്തിൽ പരാമർശിക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പൊ ഇന്നലെ നമ്മള് 1-ാം അധ്യായത്തിൽ കണ്ടു, യുദ്ധക്കളത്തില് നിരന്നു നിൽക്കുന്ന ബന്ധുക്കളായവരെയൊക്കെ നോക്കി കണ്ടപ്പോൾ ആ അർജുനന് അനുകമ്പ വന്നു അല്ലേ, വിവശനായി പോയി. ഒന്നും ചെയ്യാൻ വയ്യാത്ത അവസ്ഥയില് ആ വില്ലും ശരവും താഴെ വെച്ച് തേർത്തട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, വിഷാദഗ്രസ്തനായിട്ട് ഇപ്പൊ ഇരിക്കുകയാണ്. അപ്പൊ അർജുനൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറയാനുണ്ടായ 5 കാരണങ്ങൾ നമ്മൾ കണ്ടു. ആരാണ് പറയുക 5 കാരണങ്ങൾ? ഹരേ കൃഷ്ണ. മൃദുല ഹൃദയത്വം, ഭൗതിക സുഖാനുഭവം, പാപം, കുടുംബ പാരമ്പര്യം, തീരുമാനമെടുക്കാനാവാത്ത അവസ്ഥ. അങ്ങനെ 5 കാരണങ്ങളാണ് യുദ്ധം ചെയ്യണില്ല ഞാൻ എന്ന് പറയാൻ അർജുനൻ പറയാനുണ്ടായ കാര്യം. അപ്പൊ അങ്ങനെ നിൽക്കുകയാണ്. ഇനി അധ്യായം 2. ഈ അധ്യായത്തില് ക്ഷത്രിയ വീര്യം നശിച്ച് ധർമാധർമ്മങ്ങള് ഏതാണെന്ന് അറിയാൻ സാധിക്കാതെ വന്ന വേളയില് അർജുനന് ഭഗവാനില് ശരണാഗതി അടയുന്നുണ്ട് ഈ അധ്യായത്തില്. അപ്പൊ ഭഗവാൻ ഇവിടെ അങ്ങനെ ആ ശരണാഗതി അടയുമ്പോ ഭഗവാൻ ഒരു ഗുരുവായില്ലേ, അല്ലെങ്കിലും ഭഗവാൻ ജഗദ്ഗുരുവാണ്. അപ്പൊ ഭഗവാൻ ഗുരുവായി. അപ്പോ അർജുനൻ ആരായി? ഇപ്പൊ സഖാവോ ഫ്രണ്ടോ അതല്ലെങ്കിൽ ഭക്തനോ ഒന്നുമല്ല, ഇപ്പൊ ശിഷ്യനായി മാറി. അപ്പോഴിനി ഉപദേശങ്ങളൊക്കെ കൊടുക്കാം, അറിവൊക്കെ പകർന്നു കൊടുക്കാം. അങ്ങനെ ആ ഭഗവാൻ ഇവിടെ ആത്മതത്വം ഉപദേശിക്കുകയാണ്. എന്താണ് ആത്മാവ് എന്നുള്ളത്? നശ്വരമാണ് ശരീരം. ഈ ശരീരം എന്ന് പറഞ്ഞാൽ നശിക്കുന്നതാണ്. എന്നാൽ അതിൻ്റെ അകത്തുള്ള ജീവൻ, ആത്മാവ്, സത്ത, അവബോധം എന്നൊക്കെ പറയുന്ന ഒന്നുണ്ട്. അത് ശാശ്വതനാണ്, മരണമില്ല. അങ്ങനെ ശാശ്വതനായ ആത്മാവും നശ്വരമായ ശരീരവും തമ്മിലുള്ള അടിസ്ഥാനപരമായിട്ടുള്ള വ്യത്യാസം വിവരിച്ചുകൊണ്ട് ഭഗവാൻ ഇവിടെ ഉപദേശം ആരംഭിക്കുകയാണ്. ഈ അധ്യായം മുതല് ഭഗവാന്റെ ഉപദേശങ്ങളാണ് നമുക്ക് കേൾക്കാം. ഇപ്പൊ പുനർജന്മം എന്നുള്ള പ്രക്രിയ അതെങ്ങനെയാണ്, പിന്നെ ഭഗവത് പ്രീതിക്കായുള്ള നിസ്വാർത്ഥ സേവനത്തിന്റെ സ്വഭാവം അത് പറഞ്ഞു തരും. പിന്നെ ആത്മസാക്ഷാത്കാരം നേടിയ ഒരാളിന്റെ സവിശേഷതകൾ എങ്ങനെയൊക്കെയാണ് പെരുമാറുന്നത്, എങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു തരും. അർജുനനെ
ബുദ്ധിയോഗത്തിലേക്ക് നയിക്കാൻ, അതല്ലെങ്കിൽ ഭക്തി യോഗത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയാണ് ഭഗവാൻ ഇങ്ങനെ ഈ ആത്മാവ്, ശരീരം എന്നൊക്കെ അപഗ്രഥിച്ച് പറഞ്ഞു കൊടുക്കുന്നത്. സാഖ്യയോഗം എന്ന് പറഞ്ഞ ഈശ്വരനെ പരമാത്മ തത്വമാണ് എന്നറിഞ്ഞിട്ട് എങ്ങനെയാണ് ആ ഭഗവാനിലേക്ക് കൂടിച്ചേരേണ്ടത് എന്നുള്ള ആ ടെക്നിക്സ് ഒക്കെയാണ് അവിടെ പറയുന്നത്. വരാനിരിക്കുന്ന അധ്യായങ്ങളിൽ ഒക്കെയുള്ള ചെറുതായിട്ടൊരു ഒന്ന് ടച്ച് ചെയ്തിട്ട് ഈ അധ്യായം പോകുന്നുണ്ട്. അപ്പോ ഭഗവാൻ എന്ന് പറഞ്ഞാല് ഭഗവാൻ എന്ന് പറഞ്ഞാല് 6 ഭഗങ്ങളോട് കൂടിയതാണ്. പരാശര മുനി പറഞ്ഞിട്ടുണ്ട്, സൗന്ദര്യം, സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം ഇവയുടെയൊക്കെ പരിപൂർണത ഭഗവാനിലുണ്ട്. അപ്പൊ ഇവിടെ എന്താ പറയണേ? ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ. ഇതിവിടെ പ്രകാശമാണ്, ഇതിവിടെ പരമാത്മാ രൂപം, ഇതിവിടെ ഭഗവാൻ ശ്യാമസുന്ദര രൂപം കാണിച്ചിരിക്കുന്നു അല്ലേ? വദന്തി തത്വവിധിസ്തത്വം യജ്ഞാനമദ്വയം ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനിതി ശബ്ദത്തെ എന്നാണ്. പരമസത്യത്തെ അറിയുന്നവൻ അതിനെ സമാനമായ 3 ഭാവങ്ങളിലാണ് സാക്ഷാത്കരിക്കുന്നത്. പരമസത്യത്തിന്റെ ആ ഭാവങ്ങൾ ബ്രഹ്മമായും പരമാത്മാവായും ഭഗവാനായും അറിയപ്പെടുന്നു എന്നാണ്. അപ്പോ ചിലവര് ഇതൊന്നും കൂടെ എക്സ്പ്ലെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോ സൂര്യനെ നോക്കൂ. ആദ്യം നമ്മള് സൂര്യകിരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും അല്ലെ? സൂര്യൻ ഉദിച്ചു എന്നറിയാം. സൂര്യകിരണങ്ങളാണ് നമ്മൾ ആദ്യം കാണുന്നത്. അതിനുശേഷം കുറച്ചുകൂടെ അടുത്തടുത്ത് വരുമ്പോഴാണ് ആ സൂര്യമണ്ഡലം കാണപ്പെടുന്നത്. അതിലും അടുത്ത് പോയി കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്ത് സൂര്യദേവനെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെയാണ് ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ. അങ്ങനെയുള്ള 3 തരത്തിൽ സാക്ഷാത്കരിക്കുന്നവരാണ് ഭക്തർ എന്ന് പറയുന്ന കൂട്ടത്തിൽ വരുന്നവര്. അപ്പൊ ഭഗവാൻ നമ്മൾ പറഞ്ഞു, സൗന്ദര്യം, സമ്പത്ത്, കീർത്തി, ശക്തി, ജ്ഞാനം, വൈരാഗ്യം, ഇവയുടെയൊക്കെ ഈ ഗുണങ്ങളൊക്കെ പരിപൂർണമായിട്ട് അടങ്ങിയിട്ടുള്ളത് ഈ 6ഉം ഭഗവാനിൽ പരിപൂർണതയിലുണ്ട്. മനുഷ്യരിലും ചിലപ്പോൾ സൗന്ദര്യമുള്ളവരുണ്ടാവും, അല്ലെങ്കിൽ സമ്പത്തുള്ളവരുണ്ടാവും അല്ലേ? അങ്ങനെ ചിലതൊക്കെ ഉള്ളവരുണ്ടാവും. പക്ഷെ എല്ലാം ഈ 6ഉം ഒന്നിച്ച് പരിപൂർണമായിട്ട് ഉള്ളവര് മനുഷ്യനുണ്ടാവില്ല. അത് ഭഗവാൻ മാത്രമാണ് അങ്ങനെ ഉണ്ടാവുള്ളൂ. അപ്പോ ഇവിടെ എന്താണ്? ഇപ്പോ അർജുനന്റെ സ്റ്റേജ് എന്താണ്? അർജുനന്റെ തലം ആകെ വിവശനായിട്ട് അല്ലെ, ഒന്നും ചെയ്യാൻ സാധിക്കണില്ല. ഈ ശരീരമാകെ ചുട്ടുനീറുന്നു, മുഖം വരളുന്നു, അതുപോലെ കൈകാലുകളൊക്കെ തളരുന്നു, ഉറച്ചു നിൽക്കാൻ സാധിക്കാത്ത ഒരു അവസ്ഥയിലാണ് അർജുനൻ ഉള്ളത്. അപ്പൊ അർജുനൻ ഇതാണോ അർജുനന്റെ സ്വഭാവം? അർജുനൻ വില്ലാളി വീരനാണ് അല്ലെ, ലോകമെമ്പാടും പുകൾപെറ്റ ആളാണ്. ഇപ്പൊ നമ്മുടെ നിരന്തര ജീവിതത്തിൽ കാണാം. ഇപ്പോ മുൻ പരീക്ഷകളിലൊക്കെ തിളങ്ങിയിട്ടുള്ള ഒരു കുട്ടിയായിരിക്കാം. ഇപ്പൊ 10ാം ക്ലാസ് പരീക്ഷ എന്ന് വിചാരിക്കാം. അപ്പൊ അതിന്റെ ബോർഡ് എക്സാമിന് മുമ്പ് വിവശനായിട്ട് മാതാപിതാക്കളോട് പറയാണ്, എനിക്ക് ഒന്നും അറിയണില്ല, ഞാൻ പഠിച്ചതൊക്കെ മറന്നു പോണു എന്ന് പറയാണ്. അപ്പോഴ് അമ്മയും അച്ഛനും എന്താ ചെയ്യാ? ഇത്ര നാളും നീ ഇത്രയും നല്ല മാർക്ക് വാങ്ങി പാസ്സായ കുട്ടിയല്ലേ, നിനക്ക് സാധിക്കും എന്ന് പറയുമ്പോഴ് അവന്റെ വിഷാദമൊക്കെ മാറുകയാണ് അല്ലെ? ഇതുപോലെ മനഃശാസ്ത്രപരമായിട്ട് ഭഗവാൻ അർജുനനോട് പറയാണ്, നിനക്ക് എങ്ങനെ ഈ ശ്രേഷ്ഠമല്ലാത്ത കാര്യം, ഈ ദുഷ്കീർത്തികരമായിട്ടുള്ള കാര്യങ്ങള് നിനക്ക് എന്താണ് ഇങ്ങനെ തോന്നുന്നത്? ഇത്രയും നാള് എല്ലാവരും നിന്നെ വാഴ്ത്തി, ഇപ്പൊ നീ ഭീരുവാണോ? ഞാൻ അറിയുന്ന അർജുനൻ ഇങ്ങനെയൊന്നും അല്ല എന്ന് പറഞ്ഞിട്ട് ഒന്ന് കുലുക്കി ഉണർത്തുകയാണ് അർജുനനെ. അതുപോലെ ഒരു സൈക്കോളജിക്കൽ അപ്രോച്ച് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതേ രൂപത്തിലാണ് ഭഗവാൻ ഇപ്പോ സമീപിക്കുന്നത് അർജുനന്റെ നേരെ. അപ്പൊ അർജുനൻ എന്താ ചെയ്യണേ? അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളുമായിട്ട് നിൽക്കുകയാണെന്ന് അർജുനനെ കണ്ടിട്ട് ഭഗവാൻ പറയാണ്, ജീവിതത്തിന്റെ മൂല്യം എന്തെന്ന് അറിയുന്ന ആൾക്ക് ചേർന്നതാണോ ഈ വിവശത? ഇത് നിനക്ക് ദുഷ്കീർത്തി ഉണ്ടാക്കും, ഇത് ആണത്തമില്ലായ്മയാണ്. അപ്പോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അഭിമാനക്ഷതമേൽപ്പിക്കുന്നുണ്ട്. അപ്പൊ അർജുനൻ പറയാണ്, മഹാത്മാക്കളായ ഗുരുജനങ്ങളെ കൊല്ലുന്നതിലും നല്ലത്
ഭിക്ഷയെടുത്ത് ജീവിക്കുന്നതാണ് എന്ന് അർജുനൻ വിരക്തനായി മാറി അല്ലേ. എന്നാ പിന്നെ സന്യാസി ആവട്ടെ അല്ലെ, അങ്ങനെ പറഞ്ഞു അർജുനൻ. ഇനിയിപ്പോ നമ്മള് 7ാമത്തെ ശ്ലോകമാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. കാർപ്പണ്യദോഷോപഹത സ്വഭാവ പൃച്ഛാമി ത്വാം ധർമ്മസമ്മൂഢചേത യശ്രേയസ്യാ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധി മാം ത്വാം പ്രപന്നം. ഒരു വ്യക്തിക്ക് ജീവിത ലക്ഷ്യം അറിയാതെ വരുന്ന വേളയില് എന്താണ് വഴി കാട്ടിത്തരാൻ ഒരു ഗുരു വേണം. എപ്പോഴും വിശ്വാസ്യനായിട്ടുള്ള ഒരു ആധ്യാത്മിക ഗുരു ആവശ്യമാണ്. അപ്പൊ ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. അർജുനൻ ഭഗവാനോട് പറയാണ്, കാൽക്കൽ വീണു ഭഗവാന്റെ. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും. അപ്പൊ ഇതുവരെ ഫ്രണ്ടായിട്ട് തോളിൽ കൈയിട്ട് നടന്നു അല്ലെ അർജുനൻ കൃഷ്ണന്റെ. ഇപ്പോ മനസ്സിലായി. എന്താ മനസ്സിലായത്? ഈ എന്റെ കഴിവ് കൊണ്ടൊന്നും ആവില്ല. ഇപ്പോ പൂജ്യങ്ങൾക്ക് വിലയുണ്ടോ? അതിന്റെ മുൻപിൽ ഒരു ഒന്നുണ്ടെങ്കിൽ അതിനെല്ലാം വിലയായി. അതുപോലെയാണ് ഭഗവാൻ കൂടെ ഉണ്ടാവണം, ഭഗവാനെ ശരണാഗതി ചെയ്യണം. എന്നാലാണ് നമുക്ക് എല്ലാ കഴിവുകളും ഒത്തുചേർന്ന് കിട്ടുന്നത്. അതാണ് ഇവിടെ മനസ്സിലാവുന്നത്. പ്രഭുപാദ് ഭാവാർത്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്, ആരും കൊളുത്താതെ തന്നെ ആളിക്കത്തുന്ന കാട്ടുതീ പോലെ ജീവിത പ്രശ്നങ്ങള് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വന്നു ചേരും. നമ്മൾ ആഗ്രഹിക്കാതെ തന്നെ വരുന്നതാണ് അല്ലെ ഇതെല്ലാം. അങ്ങനെയുള്ള ആ വിഭ്രാന്തികൾ വരുമ്പോഴ് നമ്മള് പരിഭ്രമിക്കരുത്, സംഭ്രാന്തരാവാതെ. അങ്ങനെ സംഭ്രാന്തരാവണ സമയത്ത് നമുക്ക് ആരാണ് ഒരു പരിഹാരം പറഞ്ഞു തരേണ്ടത്? ഒരു ഗുരുവാണ് അല്ലെ. ശാസ്ത്രസമ്മതമായിട്ടുള്ള ഒരു പരിഹാരം തന്നെ ആത്മീയ ഗുരു ഉണ്ടെങ്കിൽ നമുക്ക് കാണിച്ചു തരികയാണ്. അപ്പോ മനുഷ്യജന്മം എന്ന് പറഞ്ഞാല് അമൂല്യ സ്വത്താണ്. മനുഷ്യജന്മം ശ്രേഷ്ഠതരമായതാണ്. ഭഗവാനെ മനസ്സിലാക്കാൻ മനുഷ്യന് മാത്രമേ സാധിക്കുള്ളൂ. അപ്പൊ നമുക്കിപ്പോൾ ഈ അവസരം കൈവന്നിരിക്കുകയാണ്, ഒരു ചാൻസ് ആണ് ഇപ്പോ മനുഷ്യജന്മം കിട്ടിയത്. അത് വേണ്ട വിധം നമ്മള് ഉപയോഗിക്കണം. അപ്പൊ അർജുനന് ഇവിടെ മനസ്സിലായി, ജീവിതത്തിലെ ചുട്ടുനീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് തന്റെ ജ്ഞാനം കൊണ്ടോ അസ്ത്ര അഭ്യാസം കൊണ്ടോ ഒന്നും തന്നെ ആവില്ല എന്ന് അർജുനൻ മനസ്സിലാക്കി അല്ലെ. ആ വേളയില് ഭഗവാൻ പറയാണ്, നീ ബുദ്ധിമാനാണ്, എന്നാലും ആവശ്യമില്ലാത്തതിനെ ചൊല്ലിയിട്ട് നീ ദുഃഖിക്കുകയാണിപ്പോ. നീയും ഞാനും ഒക്കെ എക്കാലവും ഉണ്ടായിരുന്നു. ഈ കാണുന്ന രാജാക്കന്മാരും എല്ലാവരും ഉണ്ടായിരുന്നു, ആരും ഇല്ലാതാവില്ല എന്ന്. ആ പറഞ്ഞതിന്റെ അർത്ഥം ഒന്നും കൂടെ ക്ലിയർ ആവേണ്ടതുണ്ട്. അർജുനൻ അങ്ങ് മുഴുവൻ മനസ്സിലായില്ല. അപ്പോ ഭഗവാൻ പറയാണ് 13ാമത്തെ ശ്ലോകം, ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തിർ ധീരസ്തത്ര ന മുഹ്യതി. അപ്പോ ശരീരസ്ഥനായിട്ടുള്ള ആത്മാവ്, നമ്മുടെ ജീവൻ എന്നൊക്കെ പറയും അല്ലെ, നമ്മളെ ചലിപ്പിക്കുന്ന ആ സത്ത, ആ അവബോധം, അതാണ് ദേഹി എന്ന് പറയുന്നത്. അപ്പോ ആ ദേഹി എന്ന് പറഞ്ഞ ആത്മാവ്, ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമമുണ്ടാവില്ല. ഒരാള് ബാല്യകാലം കഴിഞ്ഞ് യൗവനത്തിലേക്ക് കടക്കുന്ന സമയത്ത് ആരെങ്കിലും കരയാറുണ്ടോ, വിഷമിക്കാറുണ്ടോ? ആള് വലുതായി, നന്നായി, യുവാവായി എന്നേ പറയുള്ളൂ അല്ലെ. അതേപോലെ തന്നെയാണ് ഈ ദേഹാന്തര പ്രാപ്തി. ഈ ജീവൻ ഉണ്ടല്ലോ, ഈ ആത്മാവ് ഈ ദേഹം വിട്ട് മറ്റൊരു ദേഹത്തിലേക്ക് പോവുക, അതാണ് ദേഹാന്തര പ്രാപ്തി എന്ന്. അപ്പോ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അത് ഇത്രയേ ഉള്ളൂ. യൗവനത്തിൽ നിന്ന് വാർദ്ധക്യത്തിലേക്ക് നമ്മൾ പോകുന്നുണ്ട്, അതുപോലെയുള്ളൂ വാർദ്ധക്യം. അത് കഴിഞ്ഞ് ശരീരം ജീർണിച്ചു നശിക്കണു. ശരീരം നശിക്കുമ്പോഴും ആത്മാവ് നശിക്കണില്ല, അതിന് മറ്റൊരു ശരീരം ലഭിക്കുന്നുണ്ട്, പുതിയ ഇനി കൂടുതലായിട്ട് അതിനെക്കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. അപ്പോ പഞ്ചഭൂതാത്മകമാണ് ശരീരം. അതിനകത്ത് അനശ്വരനായിട്ട് ഒട്ടും നശിക്കാത്ത, ഒരിക്കലും നശിക്കാത്ത അനശ്വരനായിട്ടുള്ള ആത്മാവുണ്ട്. ആ ആത്മാവുണ്ട് എന്ന് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാവുന്നത്? നമ്മുടെ ഋഷിമാര് ധ്യാനത്തിലൂടെ കണ്ടെത്തിയ അറിവാണത്.
ഉപനിഷത്തുക്കളിൽ വിവരിക്കുന്നുണ്ട്. ബാലാഗ്രശതഭാഗസ്യ ശതഥാ കൽപ്പിതസ്യ ച ഭാഗോ ജീവസ വിജ്ഞേയ സജാനന്ദ്യായ കൽപ്പത്തെ. ഇപ്പൊ ആത്മാവിന്റെ വലിപ്പം എത്രയാണ് എന്നറിയോ? തലമുടിയുടെ അറ്റത്തിന്റെ 10,000-ൽ 1 ഭാഗം. അപ്പൊ എത്ര തന്നെ ഉണ്ടാവും? ആലോചിച്ച് നോക്കിയാൽ മതി. ഒരു സ്ഫുലിംഗം മാത്രം അല്ലെ? ആത്മാവിനെ കുറിച്ച് തെളിവ് നൽകാൻ ആർക്കും സാധ്യമല്ല. ഇപ്പോ സ്നേഹം, വേദന, അതൊക്കെ എത്രയുണ്ട് എന്ന് തെളിയിക്കാൻ ആർക്കെങ്കിലും പറ്റുമോ? എനിക്ക് ഇത്ര 1 കിലോ സ്നേഹമുണ്ട്, അങ്ങനെയൊന്നും അല്ലല്ലോ. അതൊന്നും തെളിയിക്കാൻ സാധിക്കാത്തത്. അതുപോലെ നമ്മുടെ ഋഷീശ്വരന്മാര്, അവർക്ക് ലാബൊന്നും ഇല്ല. അവരുടെ ലാബറട്ടറി എന്ന് പറയണത് അവരുടെ മനസ്സാണ്. ഈ സയന്റിസ്റ്റിന്റെ പോലെ ലാബില് പരീക്ഷണ നിരീക്ഷണം നടത്തിയിട്ടല്ല അവര് ഇതൊക്കെ പറയുന്നത്. ഇപ്പൊ ഇവിടെ ഓക്സിജൻ ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട് അല്ലെ? കണ്ടിട്ടൊന്നുമില്ല. പക്ഷെ എന്താണ്? ശാസ്ത്രജ്ഞര് കണ്ടുപിടിച്ചു പരീക്ഷണ നിരീക്ഷണത്തിലൂടെ. അപ്പോ ഇവിടെ ഇപ്പോൾ നമ്മൾ എന്താ, നമ്മുടെ ശരീരത്തിനകത്ത് ജീവൻ ഉണ്ട്, ആത്മാവ് അല്ലെ? ആ ആത്മാവ് ആരും കാണുന്നില്ല, സ്കാൻ ചെയ്താലും കാണില്ല. അപ്പൊ ധ്യാനത്തിലൂടെ നമ്മുടെ ഋഷിമാർ കണ്ടെത്തി അനുഭവിച്ചറിഞ്ഞതാണ്, അനുഭവിച്ചറിയേണ്ട സത്യമാണ് ആത്മാവ്. ഇപ്പോ ഒരു ജീവന്റെ ഫൗണ്ടേഷൻ നോളജ് തന്നെ ആത്മാവാണ് ഞാൻ എന്നുള്ളതാണ്, അതല്ലാതെ നമ്മൾ ശരീരമല്ല. അപ്പൊ ഗുരു പഠിപ്പിക്കുക അതാണ്, ഞാൻ സച്ചിദാനന്ദനാണ്, ആത്മാവാണ് എന്ന്. അപ്പോ ഈ മനുഷ്യജന്മം ശ്രേഷ്ഠമാണ്. അപ്പോ ഭഗവാനെ മനസ്സിലാക്കാൻ മനുഷ്യന് മാത്രമേ സാധിക്കുള്ളൂ. മൃഗങ്ങൾക്ക് മറ്റു പല കഴിവുകളൊക്കെ ഉണ്ട്. എന്നാല് നാമം ജപിക്കാൻ പറ്റുമോ? നമുക്കല്ലേ സാധിക്കുള്ളൂ നാമം ജപിക്കാൻ. ഹരേ കൃഷ്ണ. ഇവിടെ എന്താണ്? പഞ്ചഭൂതാത്മകമായിട്ടുള്ള ജഡശരീരം, നമ്മുടെ ആ സ്ഥൂല ശരീരത്തിനാണ്. ഫയർ, വാട്ടർ, സ്കൈ, എയർ, എർത്ത്, അങ്ങനെ പഞ്ചഭൂതം അല്ലേ? അതുപോലെ എന്നാൽ ആത്മാവോ? ആത്മാവ് നശിക്കുന്നില്ല. അനശ്വരനായിട്ടുള്ള ആത്മാവുണ്ട് ഈ ശരീരത്തിനകത്ത്. ഇവിടെ കാണിച്ചിരിക്കുന്നു. ഒരു ലൈഫ് സൈക്കിള് പോലെ പറയാം. നമുക്കൊരു ജീവിതത്തിന്റെ ചക്രം പോലെ. ഇപ്പൊ ഒരു കുഞ്ഞ് ജനിക്കുന്നു, അത് മുട്ടുകുത്തി നിന്നു, നടന്നു, അങ്ങനെ കുറച്ച് വലുതായി, യുവാവായി, പിന്നെ വലിയ പുരുഷനായി, അങ്ങനെ കുറെ ജോലികളൊക്കെ ചെയ്തു അല്ലെ? പണമൊക്കെ സമ്പാദിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ക്ഷയിക്കാനാണ് തുടങ്ങുന്നത്. പിന്നെ ക്ഷയിച്ചു, പിന്നെ ഒരു നാൾ നശിച്ചു അല്ലെ? മരിച്ചു. അങ്ങനെ മരിച്ചാലും വീണ്ടും ആ ആത്മാവ് വേറൊരു ശരീരം സ്വീകരിക്കുന്നുണ്ട്. ആ ലൈഫ് സൈക്കിള് ഇവിടെ കാണിച്ചു. ആളുടെ ശരീരത്തിന് മാറ്റങ്ങളുണ്ട്, പക്ഷെ ആത്മാവിന് മാറ്റമില്ല. ഇവിടെ നോക്കൂ, ഒരു എക്സാമ്പിളും കൂടി പറഞ്ഞിട്ട് ആത്മാവിന്റെ അവിടുത്തെ പ്രയോജനം, ആത്മാവിന്റെ സ്റ്റാറ്റസ് പറഞ്ഞു തരികയാണ്. ഇപ്പൊ ഒരു കാറ് വെറുതെ ഓടില്ല അല്ലെ? കാറിനകത്ത് ഒരാള്, ഡ്രൈവർ വേണം അത് ഓടിക്കാൻ. അതേപോലെ നമ്മുടെ ശരീരം അത് വെറുതെ ചലിക്കുന്നില്ല, അതിൽ ജീവൻ ഉണ്ടെങ്കിലേ അത് ജീവനുള്ള ശരീരമാണ് ചലിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ ക്ഷമമാവുന്നത്. അതുപോലെ അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇത് വീണ്ടും 84 ലക്ഷം തരം ജീവജാലങ്ങളാണ് നമ്മുടെ ഭൂമിയിലുള്ളത്. അതില് പല ജന്മങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കാം നമുക്കിപ്പോ ഒരു മനുഷ്യ ശരീരം കിട്ടിയിട്ടുള്ളത്. 84 ലക്ഷത്തില് പല ജലജീവികള്, മണ്ണിന്റെ അടിയിലുള്ള ജീവികള് അല്ലെ? പക്ഷികള്, മൃഗങ്ങള്, അതുപോലെ ചെടികൊടികള്, മരങ്ങള്, അങ്ങനെ എന്ത് വേണമെങ്കിലും ആയിട്ട് ഇനിയും നമ്മൾ ജനിച്ചേക്കാം. നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ച് അതൊക്കെ നമ്മൾ പോകെ പഠിക്കും. ഇവിടെ നോക്കൂ, ഒരു മാതാജി എന്താ ചെയ്യണേ? ഒരു കേജ്, ഒരു പക്ഷിക്കൂടിനെ വളരെ മനോഹരമാക്കി അല്ലെ? ഗോൾഡൻ പെയിന്റ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിനകത്തുള്ള പക്ഷിക്കോ ആഹാരമൊന്നും കൊടുക്കാതെ അത് ചത്തുപോയി. എന്നാൽ ഇവിടെയാണെന്നുണ്ടെങ്കിലോ, അടുത്ത പിക്ചറില് ഈ പക്ഷി വളരെ നല്ലതായിട്ട് ഇരിക്കണു അല്ലെ? പക്ഷേ ഇത് കുറച്ച് തുരുമ്പെടുത്ത കൂടൊക്കെയാണ്, അത് കാര്യമില്ല, സാരമില്ല. പക്ഷെ പക്ഷി അതിനകത്ത് ആക്റ്റീവായിട്ട് ഇരിക്കുന്നുണ്ട്. അതുപോലെയാണ്
നമ്മള് ആ സ്ഥൂല ശരീരം, നമ്മുടെ ഈ പുറമെ കാണുന്ന ഈ ശരീരത്തിനെ ബ്യൂട്ടി പാർലറിൽ കൊണ്ടുപോയി മിനുക്ക് പണികളൊന്നും ചെയ്തിട്ട് കാര്യമില്ല. നമ്മുടെ ആത്മാവിനാണ് പോഷണം ലഭിക്കേണ്ടത്. ആത്മാവിന് എങ്ങനെ പോഷണം ലഭിക്കും? ആത്മാവിന്റെ പോഷണാണ് ആ പരമാത്മാവുമായിട്ട് കണക്ട് ചെയ്യുക എന്നുള്ളത്. ആ പരമാത്മാവിനെ കുറിച്ച് നാമം ജപിക്കുക, മന്ത്രങ്ങൾ ജപിക്കുക, പൂജ എല്ലാം ചെയ്യുക, അല്ലെ? അങ്ങനെ ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുമ്പോഴാണ് നമ്മുടെ ആത്മാവ് പരിപോഷിപ്പിക്കപ്പെടുന്നത്. ഇവിടെ വേറൊരു ഉദാഹരണം കൂടെ പറയുന്നു. ഇപ്പൊ നമ്മള് ചെറിയ കുട്ടി ആയിരിക്കുമ്പോഴ് അവന് ഒരു 3 ചക്രമുള്ള കുഞ്ഞു സൈക്കിൾ വാങ്ങി കൊടുത്തു, അല്ലെ? പിന്നെ കുറച്ചുകൂടെ വലുതാവുമ്പോ അവൻ പറഞ്ഞു, എനിക്ക് ഇത് വേണ്ട, എനിക്ക് 2 ചക്രമുള്ള സൈക്കിൾ വേണം. ഓ ശരി പറഞ്ഞു, അത് വാങ്ങി കൊടുത്തു. അത് കഴിഞ്ഞ് കോളേജിലെത്തി, അപ്പോഴും പറഞ്ഞു എനിക്ക് സ്കൂട്ടർ വേണം. ഓക്കെ, സ്കൂട്ടർ വാങ്ങി കൊടുത്തു. പിന്നെ അവന് ജോലിയൊക്കെ കിട്ടിയപ്പോഴ് അവൻ ഒരു കാറ് വാങ്ങാണ്. പക്ഷെ ഇതിന്റെ 4ന്റെയും ഡ്രൈവർ ഒന്നാണ്, അല്ലെ? അവൻ തന്നെയാണ് ഡ്രൈവർ. ആ ശരീരമാറ്റങ്ങൾക്കനുസരിച്ച്, അല്ലെ, പ്രായം കൂടുന്നതിനനുസരിച്ച് വാഹനം മാറി മാറി വന്നു. അതേപോലെ തന്നെയാണ് നമ്മളുടെ ശരീരവും, അല്ലെ? ആത്മാവ് ഒന്നാണ്. ശരീരത്തിന് പല പല മാറ്റങ്ങൾ വന്നേക്കാം, പക്ഷെ ആത്മാവിന് മാറ്റമില്ല. ഇതും ഒരു ലൈഫ് സൈക്കിൾ തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. ജനിക്കുന്നു, വളരുന്നു, അങ്ങനെ ക്ഷയിക്കുന്നു, മരിക്കുന്നു, വീണ്ടും വീണ്ടും ഒരു ശരീരം എടുക്കുന്നു. അങ്ങനെ അങ്ങനെ ലൈഫ് സൈക്കിൾ കാണിച്ചിരിക്കുകയാണ്. അങ്ങനെ ഈ ആത്മാവിന് അനേകം ജന്മങ്ങള് കഴിഞ്ഞിട്ട്, ജനിമൃതികൾ കഴിഞ്ഞിട്ടായിരിക്കാം ഇപ്പൊ നമ്മൾ ഈ മനുഷ്യ ശരീരത്തില് ഇപ്പോഴിവിടെ സ്ഥിതി ചെയ്യുന്നത്. പറയാൻ പറ്റില്ല, ഭഗവാൻ അറിയാം എല്ലാം. എത്ര ജന്മങ്ങൾ നമ്മുടെ കഴിഞ്ഞു, ഇനി എത്ര ജന്മങ്ങൾ വരാനിരിക്കുന്നു, ഇതിനെക്കുറിച്ചൊന്നും നമുക്കൊരു പിടിപാടുമില്ല. 84 ലക്ഷം തരം ജീവജാലങ്ങൾ ഇവിടെയുണ്ട്. അതാണ് പലരും പല തരക്കാരെ, അല്ലെ? ഒക്കെ എല്ലാം എവിടെ നോക്കിയാലും വ്യത്യസ്തത മാത്രം. പക്ഷേ ആത്മാവിന് വ്യത്യാസമുണ്ടോ? എല്ലാം ഭഗവത് അംശങ്ങളാണ്. എല്ലാ ജീവികളുടെ ഉള്ളിലുമുള്ള ആ സത്തയുണ്ടല്ലോ, ആ ആത്മാവ്, അതെല്ലാം ഒന്നാണ്. ഒരേ ഒരു ഭഗവാന്റെ അംശങ്ങളാണ്. ഈ ശരീരത്തിന് ഏത് രൂപമോ ഭാവമോ എന്തു വേണമെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ എല്ലാത്തിൻ്റെയും അകത്തുള്ളത് ഭഗവത് അംശമായിട്ടുള്ള ആത്മാവ്, ഒരേ ഒരു ആത്മാവാണ്, ഭഗവത് അംശം തന്നെയാണ്. 14ാമത്തെ ശ്ലോകം. മാത്ര സ്പർശാസ്തു കൗന്തേയ ശീതോഷ്ണ സുഖ ദുഃഖദ ആഗമാപായിനോ നിത്യാസ്താം സ്ഥിതിക്ഷസ്വ ഭാരത. ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയത്രേ. ഇന്ദ്രിയാനുഭൂതികളിൽ നിന്ന് അവയുണ്ടാകുന്നു. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. നമുക്ക് ജീവിതത്തില് ക്ഷണികങ്ങളായിട്ടുള്ള സുഖങ്ങള് ദുഃഖങ്ങള് ഒക്കെ ഉണ്ടാവും, അല്ലെ? അത് എന്തുപോലെ മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെ പല സുഖദുഃഖങ്ങൾ വന്നു പോയിക്കൊണ്ടിരിക്കും. അപ്പോ ഈ ഇന്ദ്രിയാനുഭൂതികളിൽ നിന്നാണ് ഇവയൊക്കെ ഉണ്ടാവുന്നത്, അല്ലെ? നമുക്ക് നല്ലത് കാണാൻ ആഗ്രഹം, അപ്പൊ സുഖം, ആ കണ്ണിന്റെ സുഖം, അല്ലെ? സുഖമുള്ളത് ഓരോ ഇന്ദ്രിയങ്ങൾക്കും അങ്ങനെ അനുഭൂതി ഉണ്ടാക്കുന്ന കാര്യങ്ങൾ പലതും ഉണ്ട്. ഖേദം ഉണ്ടാക്കുന്ന കാര്യങ്ങളും ഉണ്ട്. സുഖം ദുഃഖം എന്നൊക്കെ നമ്മൾ അതിനെ പറയും. അപ്പോ ഭാരത, അവയൊക്കെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. തിതിക്ഷ എന്നിവിടെ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതിലൊന്നും നമ്മൾ അസ്വസ്ഥരാകരുത്. പലതും വന്നും പോയും ഇരിക്കാം. ക്ഷണികമായിട്ടുള്ള ദുഃഖങ്ങളൊക്കെ സഹിക്കാൻ നമ്മൾ പഠിക്കണം. മഞ്ഞുകാലത്തും വേനൽക്കാലത്തും ഒക്കെ നമ്മുടെ കർത്തവ്യങ്ങള് നിറവേറ്റുക തന്നെ വേണം. ഇപ്പൊ വൈദിക വിധി അനുസരിച്ചിട്ട് മഞ്ഞുകാലമാണ് എന്ന് പറഞ്ഞിട്ട് പ്രാതസ്നാനം ചെയ്യാതിരിക്കാൻ പറ്റില്ല. അതുപോലെ വേനൽക്കാലം കൊടും ചൂടാണ്, കുടുംബിനികള് അടുക്കളയിൽ പാചകം ചെയ്യാണ്, അല്ലെ? അത് ചെയ്യാതിരിക്കാൻ അവർക്ക് സാധിക്കില്ല. അവരുടെ ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്താണ്. അങ്ങനെ എല്ലാം നമ്മൾ സഹിച്ചുകൊണ്ട് ചെയ്യാൻ ശ്രമിക്കുക എന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ ശരീരത്തിൽ എങ്ങും വ്യാപിച്ചിരിക്കുന്ന ഈ സത്ത, ആത്മാവ്, അതിന് നാശമില്ല. അനശ്വരനായിട്ടുള്ള ആത്മാവിനെ നശിപ്പിക്കാനും ആർക്കും സാധിക്കില്ല. ഭൗതിക ദേഹത്തിന് നാശം ഉണ്ടായി എന്ന് വരാം, അതിനെ നശിപ്പിക്കാനും മറ്റുള്ളവർക്ക് സാധിച്ചേക്കാം. അതിൽ വാഴുന്ന ജീവാത്മാവ് ശാശ്വതനാണ്. ജീവാത്മാവ് കൊല്ലപ്പെടുകയോ അതല്ല കൊല്ലുകയോ ഒന്നും ചെയ്യുന്നില്ല.
പല പല സീസണില് ചിലപ്പോൾ പച്ച പിടിച്ചിരിക്കും അല്ലേ മരം, ചിലപ്പോൾ അത് പഴുത്തു പോവും ഇലകള്, പിന്നെ ഉണങ്ങും. അങ്ങനെ പല സീസണില് പല രീതിയിലാണ് ഉണ്ടാവുക. എല്ലാം തിദിക്ഷയോടെ നമ്മൾ സ്വീകരിക്കണം. സുഖം ദുഃഖം അല്ലേ, എല്ലാം ഉണ്ടാവും ജീവിതത്തില്. അതിനെ എല്ലാം നമ്മൾ തിദിക്ഷയോടെ ഫേസ് ചെയ്യണം എന്നാണ് ഇവിടെ പറയുന്നത്. 20-ാമത്തെ ശ്ലോകം. ന ജായതേ മ്രിയതേ വാ കദാചിന്നായം ഭൂത്വാ ഭവിതാ വാ ന ഭൂയ അജോ നിത്യശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിന് ഒരിക്കലും ജനന മരണങ്ങളില്ല. അതുണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. ആത്മാവ് എങ്ങനെയുള്ളതാണ് അല്ലേ? ആത്മാവിന് ന ജായതേ മ്രിയതേ, ജനിക്കുന്നില്ല, മരിക്കുന്നില്ല, അത് ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയില്ല. അജനാണ്, അജോ നിത്യശാശ്വതോയ, അജൻ നിത്യനാണ്, ശാശ്വതനാണ്, പുരാണനാണ്. ന ഹന്യതേ ഹന്യമാനേ ശരീരേ, ശരീരം നശിക്കുമ്പോഴ് അതിന് നാശം ഉണ്ടാവണില്ല, ആത്മാവ് നശിക്കണില്ല, ശരീരമാണ് നശിക്കുക. അപ്പോ ഈ പരമപുരുഷന്റെ സൂക്ഷ്മ ആണുപ്രായങ്ങളായിട്ടുള്ള ആത്മാക്കള് ഗുണങ്ങളിലും പരമാത്മാവിനെ പോലെ തന്നെയാണ്. എല്ലാ ഗുണങ്ങളും ഉണ്ട് നമുക്കും, നമ്മുടെ ആത്മാവിനും. ഈ ശരീരത്തിനെ പോലെ അത് മാറ്റങ്ങൾക്കൊന്നും വിധേയമല്ല, അതിന് മാറ്റം ഉണ്ടാവില്ല. ശരീരത്തിന് 6 തരം മാറ്റമുണ്ട്. ഭൂമിയിലേക്ക് ജനനം, വളർച്ചയുണ്ട്, ചിലതെല്ലാം ചെയ്യുക, പിന്നീട് ക്ഷയിക്കുക, മറയുക. ആത്മാവിന് മരണം ഒന്നുമില്ല, ഒരു മാറ്റമില്ല, കാലഭേദങ്ങളില്ല, ശാശ്വതനാണ്, ആദിമനാണ്. ആത്മാവിനെ കാണാൻ ആർക്കും സാധിക്കില്ല, എങ്കിലും അവബോധത്തിന്റെ ആ സാന്നിധ്യം കൊണ്ട് ആത്മാവിനെ നമുക്ക് അറിയാൻ സാധിക്കുന്നു, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഒരു നിലയ്ക്ക് പറഞ്ഞാല് ആത്മാവില് ഉണ്ടായി മറയുന്ന ഒരു ഭ്രമമാണ് ഈ ശരീരം എന്നുള്ളത്. 22-ാമത്തെ ശ്ലോകം. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണോന്യാനി സംയാതി നവാനി ദേഹി. പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയവ എടുത്തണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി ദേഹങ്ങൾ സ്വീകരിക്കുന്നു. നമ്മൾ ചെയ്യണതാണ് അല്ലേ? തീരെ ഉപയോഗിക്കാൻ പറ്റാത്ത ഡ്രസ്സുകൾ, വസ്ത്രങ്ങളൊക്കെ നമ്മൾ മാറ്റും അല്ലെ, എന്നിട്ട് പുതിയവ എടുത്തണിയും. അതേപോലെയാണ് ഈ ശരീരം ജീർണിക്കും. കുറെ കഴിയുമ്പോ പ്രായമായി അല്ലെ, കണ്ണ് കാണില്ല, ചെവി കേൾക്കില്ല, അങ്ങനെ ജീർണിച്ച ശരീരം പിന്നെ എന്താ പ്രയോജനം? അങ്ങനെ ആ ജീർണിച്ച ശരീരം ഉപയോഗിക്കാൻ കൊള്ളാത്തതായിട്ടുള്ള ആ ഭൗതിക ശരീരം ഉപേക്ഷിച്ചിട്ട് ദേഹി പറഞ്ഞ ആത്മാവ് പുതുദേഹങ്ങൾ സ്വീകരിക്കും. അത്രേ ഉള്ളൂ. ഈ മരണത്തിനെ കുറിച്ച് ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല എന്നാണ്. കണ്ടോ, മുഷിഞ്ഞ വസ്ത്രം അത് മാറ്റുക, പുതിയ വസ്ത്രം എടുത്ത് ഉപയോഗിക്കുക. അതുപോലെയുള്ളൂ മരിച്ച് പുതിയൊരു ശരീരം കിട്ടുന്നത്. ഇവിടെ 23-ാമത്തെ ശ്ലോകത്തിൽ വീണ്ടും ആത്മാവിനെ തന്നെ പറയാണ്. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവക ചൈനം ക്ലേദയന്ത്യാപോ ന ശോഷയതി മാരുത. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയില്ല. ആത്മാവിനെ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ സാധിക്കോ? ഒന്നുമില്ല. ആത്മാവിനെ മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കാൻ ഏനം ദഹതി പാവക, അഗ്നി ദഹിപ്പിക്കില്ല ആത്മാവിനെ. വെള്ളം ക്ലേദയന്ത്യാപോ, വെള്ളത്തിന് അതിനെ കുതിർപ്പിക്കാൻ നനപ്പിക്കാൻ കഴിയില്ല, കാറ്റിന് ശുഷ്കിപ്പിക്കാൻ കഴിയില്ല. ഒന്നും ആർക്കും ഏത് വിധത്തിലും ആത്മാവിനെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നിവിടെ പറഞ്ഞു തരാണ്. ആത്മാവ് നിത്യനാണ്, ശാശ്വതനാണ്. 27-ാമത്തെ ശ്ലോകം. ജാതസ്യ ഹി ധ്രുവോ മൃത്യുർ ധ്രുവം ജന്മ മൃതസ്യ ച തസ്മാദപരിഹാര്യർത്ഥേ നത്വം ശോചിതുമർഹസി. ഭഗവാൻ സമാധാനിപ്പിക്കുകയാണ് അർജുനനെ. ജനിച്ചവന് മരണം നിശ്ചിതമത്രേ, മരിച്ചവന് ജനനവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. ഇപ്പോ ജീവിതത്തില് ജനിച്ചു കഴിഞ്ഞാൽ മരിക്കണം, അത് നിശ്ചിതമാണ്. മരിച്ചാലോ ജനിക്കുകയും വേണം.
അതുകൊണ്ട് നീ അതൊന്നും ചിന്തിക്കണ്ട, ജനന മരണത്തെ കുറിച്ചൊന്നും ഓർക്കണ്ട. നിന്റെ എന്താണോ കർത്തവ്യം അത് കൃത്യമായിട്ട് ചെയ്യൂ എന്ന് അർജുനനോട് പറയാണ്. ഇപ്പൊ ജീവിതത്തില് താൻ ചെയ്ത കർമ്മം അനുസരിച്ച് ഒരാൾക്ക് ജന്മം എടുക്കേണ്ടി വരികയാണ്. ആ കർമ്മങ്ങളുടെ കാലാവധി കഴിയുമ്പോഴോ അടുത്ത ജന്മം എടുക്കാൻ വേണ്ടി മരിക്കണം. അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണേ. ജനിക്കുക, മരിക്കുക, എന്നിട്ട് കുറെ കർമ്മങ്ങൾ ചെയ്യുക. നല്ലതാണോ ചീത്തയാണോ അറിയില്ല. അങ്ങനെ ചെയ്യുമ്പോ അടുത്ത ദിസ് ലൈഫ് ഈസ് ദ പ്രിപ്പറേഷൻ ടു നെക്സ്റ്റ് ലൈഫ് എന്നാണ്. അപ്പോ അറിയില്ല നമ്മൾ നല്ലതാണോ മോശമാണോ ചെയ്യണേ, അടുത്ത ജന്മം ഏതായിരിക്കും നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഇവിടെ എന്താണ്, ഒരാള് വെള്ളത്തിൽ മുങ്ങാൻ പോവാണ് അല്ലെ. അപ്പൊ അയാളുടെ ആ ലൈഫ് ജാക്കറ്റ് രക്ഷിച്ചത് കൊണ്ട് കാര്യമുണ്ടോ? അയാളെയാണ് രക്ഷിക്കേണ്ടത് അല്ലെ, ലൈഫ് ജാക്കറ്റ് അല്ല. അതുപോലെ ആത്മാവിനെ ഒരാൾക്കും ഹനിക്കാൻ സാധിക്കില്ല. അപ്പൊ പിന്നെ ഈ ശരീരം എന്നുള്ള ഈ ഔട്ടർ ജാക്കറ്റിനെ രക്ഷിച്ചിട്ട് എന്താ കാര്യം അല്ലെ? ഈ സ്ഥൂല ശരീരം രക്ഷിക്കാൻ വേണ്ടിയിട്ട് അത് കഴിയില്ലല്ലോ എന്നോർത്ത് നീ എന്തിനാണ് ദുഃഖിക്കുന്നത് അർജുന എന്നാണ്. 30-ാമത്തെ ശ്ലോകം. ദേഹി നിത്യമവധ്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാൽ സർവാണി ഭൂതാനി നത്വം ശോചിതുമർഹസി. ഹേ ഭാരത, ഭാരത എന്നാണ് വിളിക്കണേ. ആ കുലമഹിമ കാണിക്കാണ്. ദേഹി അതായത് ദേഹത്തിൽ വസിക്കുന്ന സത്ത അനശ്വരനാണ്. അതിനെ കൊല്ലാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ടതില്ല. നത്വം ശോചിതുമർഹസി, നീയെ അതൊന്നും ഓർത്ത് വ്യസനിക്കേണ്ട അർജുന എന്ന് പറയാണ്. എന്താണ് ഭാരത, ഈ ദേഹി ഉണ്ടല്ലോ, ഈ ആത്മാവ് അനശ്വരനാണ്. ആർക്കും അതിനെ കൊല്ലാൻ സാധിക്കില്ല കേട്ടോ. അതോർത്തിട്ടൊന്നും നീയെ വിഷമിക്കണ്ട എന്ന് അർജുനനോട് പറഞ്ഞു ആത്മാവ്. 37-ാമത്തെ ശ്ലോകം. ഹതോ വാ പ്രാപ്സ്യസി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യസേ മഹീം തസ്മാദുത്തിഷ്ഠ കൗന്തേയ യുദ്ധായ കൃതനിശ്ചയ. അപ്പൊ എന്താ പറയണേ? ഹതോ വാ പ്രാപ്സ്യസി, ഒന്നുകില് മരിച്ചു കഴിഞ്ഞാല് സ്വർഗം പ്രാപിക്കാം. അതല്ല ജിത്വാ വാ ഭോക്ഷ്യസേ മഹീം, ഇനിയിപ്പൊ ജയിച്ചു എന്നുണ്ടെങ്കിലോ നിനക്ക് രാജ്യം ലഭിക്കും. അതുകൊണ്ട് തസ്മാത് ഉത്തിഷ്ഠ കൗന്തേയ, അതുകൊണ്ട് നീ എഴുന്നേൽക്കൂ കൗന്തേയ. യുദ്ധായ കൃത നിശ്ചയ, യുദ്ധം ചെയ്യാൻ നിശ്ചയദാർഢ്യത്തോടെ യുദ്ധം നീ ചെയ്യൂ എന്നാണ്. കൗന്തേയ എന്നാണ് ഇവിടെ വിളിക്കുന്നത്. എന്താണ് അങ്ങനെ വിളിക്കണത്? കുന്തി പുത്രനാണ് നീ. ആ കുന്തി മഹാറാണി എന്താണ് ചെയ്തത്? എല്ലാ ക്ലേശങ്ങളിൽ നിന്നും അല്ലെ, മോശം പരിതസ്ഥിതികളിലൂടെ ഒക്കെ ജീവിച്ചിട്ടും അതൊക്കെ ധൈര്യസമേതം തരണം ചെയ്ത ആ കുന്തി ദേവിയുടെ മകനല്ലേ നീ? എന്നിട്ടാണോ? അതാണ് കൗന്തേയ യുദ്ധായ കൃത നിശ്ചയ തസ്മാത് ഉത്തിഷ്ഠ, അതുകൊണ്ട് കൗന്തേയ നീ എഴുന്നേൽക്കൂ, നിശ്ചയദാർഢ്യത്തോടെ നീ യുദ്ധം ചെയ്യൂ എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. കുന്തിപുത്ര, ഒന്നുകിൽ നീ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട് സ്വർഗം പോകും, അല്ലെങ്കിൽ വിജയം നേടി സാമ്രാജ്യം ഭരിക്കും. ഏതായാലും ഉറച്ച തീരുമാനത്തോടെ എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ. ഇവിടെ എന്താണ്? ഒന്നുകില് ഇത് വീരസ്വർഗം പ്രാപിക്കും, അതല്ലെങ്കിൽ രാജാവാവും. 38-ാമത്തെ ശ്ലോകം. സുഖ ദുഃഖേ സമേ കൃത്വാ ലാഭാലാഭൗ ജയാജയൗ തതോ യുദ്ധായ യുജ്യസ്വ നൈവം പാപമവാപ്സ്യസി. ലാഭം നഷ്ടം, ജയം പരാജയം, സുഖം ദുഃഖം, ഇതൊക്കെ വന്നു പോയിക്കൊണ്ടിരിക്കുന്നതാണ് അല്ലെ. യുദ്ധത്തിന് വേണ്ടി മാത്രം നീ യുദ്ധം ചെയ്യുക. ഫലം സന്തുഷ്ടിയോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്നതിനെ കുറിച്ചൊന്നും നീ ഓർക്കരുത്. എന്നാൽ നിനക്ക് ഒരിക്കലും പാപമേൽക്കില്ല. എങ്ങനെയാണ് ഒരു പ്രവൃത്തി പാപപുണ്യമാവുന്നത്? അപ്പോ ബാഹ്യമായിട്ടുള്ള പ്രവൃത്തി അല്ല, ആ ആളുടെ ആറ്റിറ്റ്യൂഡ്, ആളുടെ മനോഭാവമാണ് പാപപുണ്യങ്ങൾക്ക് കാരണമാകുന്നത്. ഉദാഹരണത്തിന് ഒരു ഡോക്ടർ കത്തി ഉപയോഗിക്കുന്നുണ്ട്, അത് ആ ഒരു പേഷ്യന്റിനെ രക്ഷിക്കാനാണ്. എന്നാ കള്ളനോ അല്ലെ ഉപദ്രവിക്കാനാണ്. അതുപോലെ യുദ്ധത്തില് ഒരു സോൾജിയർ ശത്രുവിനെ കൊല്ലുന്നുണ്ട്, അയാൾക്ക് വലിയ അംഗീകാരമൊക്കെ കിട്ടും.
അല്ലേ? പക്ഷെ ആ തോക്ക് ഉപയോഗിച്ച് ഒരു സുഹൃത്തിനെ കൊല്ലുകയാണെങ്കിലോ അപ്പൊ ദണ്ഡം അനുഭവിക്കേണ്ടി വരും. അതാണ്, ആ മനോഭാവത്തിനാണ് പ്രാധാന്യം. അതാണ് പാപപുണ്യങ്ങൾ തീരുമാനിക്കുന്നത്. നീ ഇപ്പൊ എന്താ ചെയ്യണേ? ധാർമ്മികമായിട്ടുള്ള യുദ്ധം ചെയ്യേണ്ടതുണ്ട്, അതുകൊണ്ട് ചെയ്യുക. 40-ാമത്തെ ശ്ലോകം. നേഹാഭിക്രമനാശോസ്തി പ്രത്യവായോ ന വിദ്യതേ സ്വൽപ്പമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. സ്വൽപ്പം എന്തെങ്കിലും ചെയ്താലും അല്ലേ, നമുക്ക് നഷ്ടമോ ലാഭമോ ഒന്നുമില്ല. ഈ വഴിക്കുള്ള ചെറിയ ഒരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നൽകുന്നതാണ് എന്ന്. അപ്പോ ഈ ഉദ്യമങ്ങള് നമ്മൾ ചെയ്യാതിരിക്കരുത്, നമ്മളുടെ കർത്തവ്യങ്ങള് ചെയ്യാതിരിക്കരുത്. ചെറുതാണെങ്കിലും കുറച്ചാണെങ്കിലും നമ്മൾ ചെയ്താല് അതിന് എല്ലാ പാതകങ്ങളിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്താനുള്ള കഴിവുണ്ട്. ഇവിടെ നോക്കൂ, കാണിച്ചിരിക്കുന്നത് ശ്രീരാമചന്ദ്ര പ്രഭു അല്ലെ അണ്ണാന് അനുഗ്രഹം കൊടുക്കുകയാണ്. അവിടെ എന്താ സംഭവിക്കുന്നത്? രാവണ യുദ്ധ സമയത്ത് അല്ലെ, ചിറകെട്ടുന്ന സമയത്ത് ഈ അണ്ണാരക്കണ്ണന് എന്താ സഹായിക്കാൻ സാധിക്കുക? ചെറിയ മണ്ണിന്റെ തരികളൊക്കെ കൊണ്ടായിട്ട് കെട്ടാൻ സഹായിക്കും. അപ്പോഴോ ഹനുമാൻ സ്വാമി ആവട്ടെ വലിയ വലിയ പർവ്വതങ്ങളൊക്കെയാണ് കൊണ്ടുപോയിട്ട് ഇടുന്നത് അല്ലെ. അപ്പോ കാലിന്റെ ഇടയിൽ ഇങ്ങനെ ഈ അണ്ണാൻ നടക്കുമ്പോ തട്ടിക്കളയാണ് കാലുകൊണ്ട്, പാവം അണ്ണാൻ. എന്നിട്ട് ശ്രീരാമചന്ദ്ര പ്രഭുവോ ആ കൊച്ചു സഹായം പോലും പരിഗണിക്കുകയാണ്, കണക്കിലെടുത്തു. എന്നിട്ട് അണ്ണാന് അനുഗ്രഹം കൊടുക്കുന്നുണ്ട്. അപ്പൊ ഭഗവത് സേവനം ഒരല്പം ചെയ്താലെങ്കിലും മതി, അതിന് ഫലം ഉണ്ട് എന്നാണ് ഇവിടെ. അപ്പൊ ഇവിടെ നോക്കൂ, ഒരു എലിക്കുട്ടിയാണ്, ഒരു കുഞ്ഞെലി ഒരു ചെറി തിന്നാണ് കേട്ടോ. അത് വിശന്നിട്ട് അതിന് ചെറി കിട്ടി, അതൊക്കെ കഴിച്ചു. പിന്നെയും മതിയായില്ല. പിന്നെ നോക്കുമ്പോഴ് ഒരു അമ്പലത്തില് ഒരു നെയ്വിളക്ക് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നു, ഓറഞ്ച് കളറില്. അപ്പൊ വിചാരിച്ചു അതാ വേറൊരു പഴം ഇരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ട് പഴമാണ് വിചാരിച്ചിട്ട് അത് കടിക്കാൻ നോക്കിയ സമയം ഈ നെയ്യ് ചൂടായി കിടക്കുന്ന നെയ്യാണ്. ആ നെയ്യൊക്കെ തട്ടി ഇതിന്റെ മേലേക്ക് വീഴാണ്. അങ്ങനെ വീണ് ഇത് എന്താ പറയാ, ഇതിന് ദേഹമൊക്കെ പൊള്ളില്ലേ. അങ്ങനെ വന്നപ്പോ ഇത് അവിടെ കിടന്ന് പെടയാണ്, ഉരുളാണ്. ഭഗവാൻ എന്താ വിചാരിച്ചത്? അത് എന്നെ നമസ്കരിക്കുകയാണ് എന്ന്, ക്ഷേത്രത്തിന്റെ മുമ്പിലാണ് അല്ലെ, എന്നെ നമസ്കരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് മോക്ഷം കൊടുക്കാണ്. 41-ാമത്തെ ശ്ലോകം. വ്യവസായാത്മികാ ബുദ്ധി രേഖേഹ കുരുനന്ദന ബഹുശാഖാഹ്യനന്ദാശ്ച ബുദ്ധയോ അവ്യവസായിനാം. ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്, ലക്ഷ്യവും ഒന്നു മാത്രം. കുരുനന്ദന, ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോടുകൂടിയതാണ്. ബുദ്ധിയോഗം പറഞ്ഞു കൊടുക്കുകയാണ് ഭഗവാൻ. ആ ഭക്തിയോഗത്തിലേക്ക് എങ്ങനെ അർജുനനെ കൊണ്ടുവരാം, അങ്ങനെ ആ ഭക്തിയോഗത്തിലേക്ക് കൊണ്ടുവന്ന് കർമ്മനിരതൻ എങ്ങനെ ആക്കാം എന്നാണ്. അപ്പോ ഇന്ദ്രിയ തൃപ്തി കാക്ഷിക്കാതെ എല്ലാം നമ്മള് കൃഷ്ണാവബോധത്തോടെ കൃഷ്ണനു വേണ്ടി ചെയ്യണം. അങ്ങനെയുള്ള കർമ്മങ്ങൾ വിശിഷ്ട കർമ്മങ്ങളായിട്ട് പറയാം. ശാശ്വത ഫലവും അങ്ങനെയുള്ള കർമ്മങ്ങൾക്ക് ഉണ്ടാവും. ആധ്യാത്മികത എന്ന് പറഞ്ഞാല് അതിന് തുടർച്ചയുണ്ട്. ഈ ജന്മത്തിൽ ഇപ്പോ നമ്മൾ തുടങ്ങി പൂർത്തിയാക്കാൻ സാധിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അടുത്ത ജന്മങ്ങളില് അതിന്റെ തുടർച്ചയായിട്ട് നമുക്ക് ചെയ്യാം. അപ്പോ ഈ ജന്മം പൂർത്തീകരിച്ചില്ലെങ്കിലും അടുത്ത ജന്മം തുടർന്ന് ചെയ്താൽ മതിയാവും. അപ്പോ അതുപോലെയാണ് ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ മൂല സ്രോതസ് എന്ന് പറഞ്ഞ അത് ഭഗവാനാണ്. അപ്പൊ ശ്രേഷ്ഠമായിട്ടുള്ള ആ സത്യത്തില്, ആ ഭഗവാനില് ഉറച്ച മനസ്സുണ്ടാവുക, അതാണ് കൃഷ്ണാവബോധത്തിന്റെ പരിപൂർണത എന്ന് പറയുന്നത്. അപ്പോ സത്യമായിട്ടുള്ളതിനെ, അതിനെ അനുഭവിച്ചറിയാന്, അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ഭഗവാനെ നമ്മൾ പൂർണ്ണമായി അറിയണം, അനുഭവിച്ചറിയാൻ സാധിക്കണം. അപ്പോൾ നമുക്ക് ശാന്തി ഉണ്ടാവും. കൃഷ്ണാവബോധത്തിലൂടെ ജീവിതത്തിന് പരിപൂർണത ഉണ്ടാവും എന്നുള്ള ആ ദൃഢവിശ്വാസമുണ്ടല്ലോ, അതാണ് വ്യവസായാത്മിക ബുദ്ധി, നിശ്ചയാത്മിക ബുദ്ധി എന്നൊക്കെ അതിന് പറയും. അല്ലാത്തവരുടെ ബുദ്ധി പല ശാഖകളോട് കൂടിയതായിരിക്കും, അവര് പലതും ചിന്തിക്കും. അങ്ങനെ ഉണ്ടാവോ? ഉണ്ടാവില്ലേ?
അങ്ങനെ അങ്ങനെ പല സംശയങ്ങള്. അവ്യവസായികളാണ് അവര്. വ്യവസായാത്മിക ബുദ്ധി എന്ന് പറഞ്ഞാല് നിശ്ചയാത്മിക ബുദ്ധിയാണ് അവര്. ഈ കൃഷ്ണാവബോധത്തിലൂടെ ജീവിത പരിപൂർണത എനിക്ക് കിട്ടും എന്നുള്ള ആ ദൃഢവിശ്വാസം ഉണ്ടല്ലോ, അതാണ് നിശ്ചയാത്മിക ബുദ്ധി, അതല്ലെങ്കിൽ വ്യവസായാത്മിക ബുദ്ധി എന്നുള്ളത്. ഇപ്പോ ഈ വഴിക്ക് പോകുന്നവർ നിശ്ചയദാർഢ്യമുള്ളവരാണ്. ലക്ഷ്യവും ഒന്ന് മാത്രം. കുരുനന്ദന, ദൃഢനിശ്ചയമില്ലാത്തവരുടെ ബുദ്ധിയാകട്ടെ പല ശാഖകളോട് കൂടിയതുമാണ്. ബഹുശാഖാഹ്യനന്താശ്ച ബുദ്ധയോ അവ്യവസായിനാം. അവ്യവസായികളുടെ ബുദ്ധി പല ശാഖകളോട് കൂടിയിട്ട്. എന്നാൽ വ്യവസായാത്മിക ബുദ്ധിയോ ഒരേ ഒരു ലക്ഷ്യമാണ്, അല്ലെ? നിശ്ചയദാർഢ്യമാണ് അവർക്കുള്ളത്. എന്തില്? ആ ഭഗവാനിലുള്ള നിശ്ചയദാർഢ്യം. ആ കൃഷ്ണാവബോധത്തിലൂടെ എൻ്റെ ജീവിതത്തിന് പരിപൂർണത ഉണ്ടാകും എന്നുള്ള ആ ദൃഢനിശ്ചയം ഉണ്ടല്ലോ, അതാണ് വ്യവസായാത്മിക ബുദ്ധി. ഇവിടെ എത്ര കോൺസെൻട്രേറ്റ് ഇത് അല്ലേ, എത്ര ഏകാഗ്രതയോട് കൂടിയിട്ടാണ് ഈ അർജുനനാണിത്. അർജുനൻ അമ്പെയ്യുന്നത് അല്ലെ, ആ മുകളിലുള്ള പക്ഷിയുടെ കണ്ണിലേക്കാണ് അമ്പെയ്യേണ്ടത്. പക്ഷെ അതിന്റെ ഛായ ഈ ജലത്തിൽ നോക്കിയിട്ട് വേണം അമ്പെയ്യാൻ. അപ്പൊ എന്നിട്ട് അതുപോലും നിസ്സാരമായിരുന്നു അല്ലെ അർജുനന്. 44-ാമത്തെ ശ്ലോകം. ഭോഗൈശ്വര്യ പ്രസക്താനാം തയാപഹൃത ചേതസാം വ്യവസായാത്മിക ബുദ്ധി സമാധൗ ന വിധീയതേ. ഭൗതിക ഐശ്വര്യത്തിലും സുഖാനുഭവങ്ങളിലും അത്യാസക്തരായവർക്കും ഇവകളാൽ പരിഭ്രാന്തരായവർക്കും ഭക്തിപൂർവം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല. എന്താ പറയണേ? ഈ ഭൗതികമായിട്ടുള്ള ഈ പ്രാപഞ്ചികതയിലുള്ള പല കാര്യങ്ങളും നമ്മളെ ആകർഷിക്കും അല്ലെ. അങ്ങനെയുള്ള ഐശ്വര്യങ്ങളിലും സുഖമായിട്ടുള്ള അനുഭവങ്ങളില് ഒക്കെ ക്ഷണിക സുഖമാണ്, എന്നാലും നമ്മൾ അതിലൊക്കെ ആകൃഷ്ടരാവാണ്. ആ സുഖാനുഭവങ്ങളിലൊക്കെ അത്യാസക്തരായവർക്കും ഇതൊക്കെ കണ്ട് പരിഭ്രാന്തരാവുക. എപ്പോഴും നമുക്ക് ആശിച്ച പോലെ ഒന്നും കിട്ടിയെന്ന് വരില്ല, അപ്പോൾ പരിഭ്രാന്തി ഉണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഭക്തിപൂർവം ഭഗവത് സേവനം നടത്താൻ വേണ്ടുന്ന നിശ്ചയദാർഢ്യം ഉണ്ടാവില്ല എന്ന്. അപ്പൊ നമ്മൾ എന്താ ചെയ്യണ്ടേ? ഈ ഭൗതിക ഐശ്വര്യത്തിലോ സുഖാനുഭവങ്ങളിലോ ആസക്തരാവരുത്. നമുക്ക് എവിടെയാണ് ആസക്തി വേണ്ടത്? ഭഗവാനോടാണ് ആസക്തി വേണ്ടത് അല്ലേ. അപ്പോ അറ്റാച്ച്മെന്റും വേണം, ഡിറ്റാച്ച്മെന്റും വേണം. ഡിറ്റാച്ച്മെന്റ് എന്ന് പറഞ്ഞാൽ വിരക്തി. എന്തിനോടാണ് വിരക്തി വേണ്ടത്? ഈ ഭൗതിക കാര്യങ്ങളോടാണ് വിരക്തി വേണ്ടത്. അതോടൊപ്പം വിരക്തി മാത്രം പോരാ, ഒരു സ്ഥലത്തേക്ക് അറ്റാച്ച്മെന്റും വേണം. അതെവിടെയാണ്? ഭഗവാനോട് ആസക്തിയും വേണം. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഭക്തിയോഗത്തിലേക്ക് കടക്കാൻ നമുക്ക് സാധിക്കുന്നത്. ഭൗതിക സുഖങ്ങളിൽ ആസക്തിയുള്ളവർക്ക്, അതുപോലെ ക്ഷണികങ്ങളായിട്ടുള്ള സുഖദുഃഖങ്ങളിൽ പരിഭ്രാന്തരായവർക്ക് ഒന്നും ഭക്തി ചെയ്യാൻ സാധിക്കില്ല. ഈശ്വരോപാസന അത് ഭൗതിക സുഖങ്ങൾക്കായിട്ടല്ല, നമ്മളെ ഈശ്വരോന്മുഖമാക്കണം. അതിനാണ് ഈ ഉപാസനകളൊക്കെ നമ്മൾ ചെയ്യേണ്ടത്. അക്ഷരം പഠിക്കുക, അത് പരമലക്ഷ്യമാക്കരുത്. അക്ഷരം പഠിക്കണത് എന്തിനാ? വാക്കുകള് വായിക്കണം, വാചകങ്ങൾ അറിയണം അല്ലെ, അതിൻ്റെയൊക്കെ അർത്ഥം അറിയാൻ സാധിക്കണം. അങ്ങനെ നമുക്ക് ജ്ഞാനം സമ്പാദിക്കണം. അങ്ങനെ നമുക്ക് ദൂരവ്യാപകമായ ലക്ഷ്യമാണ്. അല്ലാതെ അക്ഷരം പഠിച്ചതോടത്ത് നിൽക്കല്ല. ഇപ്പൊ നമ്മൾ പണ്ട് മുതലേ ക്ഷേത്രത്തിൽ പോകും, തൊഴുതു വരും, അത്രേ ഉള്ളൂ അല്ലെ. അതല്ല, അവിടെ നിൽക്കരുത്. അതിന്റെ മുകളിലോട്ട്, അത് പരമലക്ഷ്യമല്ല. അതിനേക്കാളൊക്കെ നമ്മളെ ഈശ്വരോന്മുഖമാക്കണം. നമ്മൾ സ്വയം അതിന് പടിപടിയായിട്ട് നമ്മൾ മുന്നേറണം. അപ്പോ ഇവിടെ എന്താണ്? ജയാപജയങ്ങള് ഒന്നും നോക്കാതെ കർത്തവ്യം ചെയ്യുക. വ്യക്തി തൻ്റെ ആത്യന്തിക ലക്ഷ്യമായിട്ടുള്ള ആത്മസാക്ഷാത്കാരവും അതോടൊപ്പം നേടണം. അപ്പോൾ ദ്വന്ദ്ങ്ങളിൽ നിന്നൊക്കെ വിമുക്തനാവണം. മനസ്സ് പ്രക്ഷുബ്ധമാകാതെ നോക്കണം. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ ഇവിടെ ഈ ചാപ്റ്ററിൽ ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. സ്ഥിതപ്രജ്ഞൻ എന്നാണ് അയാൾക്ക് പേര്. ഇന്ദ്രിയം അതൊക്കെ നിയന്ത്രണത്തിലാക്കും. അങ്ങനെ എല്ലാ ഇന്ദ്രിയങ്ങളെയും ഭഗവതോന്മുഖമാക്കുന്ന ആ ഒരു ടെക്നിക്ക് ഉണ്ട്. അത് എപ്പോഴാണോ മനസ്സ് ആത്മസാക്ഷാത്കാരത്തില് ഉറച്ചു നിൽക്കുന്നത്, അപ്പോള് അയാള് ദിവ്യ അവബോധം കൈവരിച്ച ആള് ആ സ്ഥിതപ്രജ്ഞനായി മാറും. അതിവിടെ പറഞ്ഞു തരാണ് ഭഗവാൻ. എന്നിലും പ്രക്ഷുബ്ധനാവാതെ ദ്വന്ദ്ങ്ങള്, സുഖദുഃഖം, ജയാപജയം, ഇതിലൊന്നും സംഭ്രാന്തരാവേണ്ടതില്ല. അങ്ങനെ ഭഗവാൻ ഉണ്ട് കൂടെ. ആ ഭഗവാനാണ് എൻ്റെ ആത്യന്തിക ലക്ഷ്യം
എന്നുള്ള അറിവുണ്ടാവണം. അങ്ങനെ അറിവ് നേടി ആത്മസംയമനം നേടിയ ഒരു വ്യക്തിയെ ആണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. 62ാമത്തെ ശ്ലോകം. ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷു ഉപജായതേ സംഗാത് സംജായതേ കാമഃ കാമാത് ക്രോധോഭിജായതേ. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാവുന്നു. ആസക്തിയിൽ നിന്ന് കാമവും അതിൽ നിന്ന് ക്രോധവും ഉളവാകുന്നു. ഇന്ദ്രിയ വിഷയങ്ങള്, നമുക്ക് 5 ഇന്ദ്രിയങ്ങളാണ് അല്ലെ, പഞ്ചേന്ദ്രിയങ്ങള്. അത് പവർഫുൾ ആണ്. എല്ലാ ഇന്ദ്രിയങ്ങളും പ്രബലങ്ങളായിട്ടുള്ള പവർഫുൾ ഇന്ദ്രിയങ്ങളാണ് നമുക്ക് 5ഉം തന്നിട്ടുള്ളത്. ആ 5 ഇന്ദ്രിയങ്ങളും ഇങ്ങനെ പുറമേക്ക് വ്യാപരിച്ചുകൊണ്ടിരിക്കുകയാണ് ഭൗതികതയില്. അങ്ങനെ ഓരോരോ വിഷയങ്ങളിൽ ചെന്നിട്ട് ഇത് കുടുങ്ങാണ്. കണ്ണിന് നല്ല നല്ലത് കാണണം, കാതിന് നല്ല നല്ലതൊക്കെ കേൾക്കണം, നാവിന് നല്ല രുചിയായിട്ടുള്ളതൊക്കെ കഴിക്കണം. അങ്ങനെ ഓരോ ഇന്ദ്രിയങ്ങൾക്കും ഓരോ ഇന്ദ്രിയ വിഷയങ്ങള് അതിൽ ചെന്ന് പെടുകയാണ്. അങ്ങനെ അതിനെപ്പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കും, അതിലങ്ങോട്ട് ആസക്തരാവും. എന്നിട്ടോ അത് ലഭിച്ചില്ല എന്നുണ്ടെങ്കില് ആ കാമത്തിൽ നിന്ന് ക്രോധം ഉണ്ടാവും, അതിനോട് കാമം ഉണ്ടാവും. അത് ലഭിച്ചില്ലെങ്കില് ക്രോധം ഉളവാകാണ് ചെയ്യണേ. ഇപ്പൊ ഏതൊരു പ്രശ്നത്തിനും കാരണം ഈ ഭൗതിക ആസക്തികളാണ്. അതാണ് പിന്നെ കാമമായിട്ടും ക്രോധമായിട്ടും മാറുന്നത്. അങ്ങനെയാണ് ഈ വ്യക്തികളൊക്കെ കുറ്റകൃത്യങ്ങളിലേക്കൊക്കെ വഴുതി വീഴുന്നത്. ഓരോന്നിനെ കുറിച്ചിട്ടുള്ള ആഗ്രഹങ്ങള്, ആസക്തികൾ ഉണ്ടാവും, കാമം ഉണ്ടാവും. അത് പിന്നെ ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ ക്രോധം വരും. എന്നിട്ട് മനോനിലയൊക്കെ തെറ്റിയിട്ട് എന്തെങ്കിലുമൊക്കെ അങ്ങ് കാണിച്ചു കൂട്ടുകയാണ്. എപ്പോഴാണോ ഒരു വ്യക്തി പഞ്ചേന്ദ്രിയങ്ങളാല് ഈ ലഭിക്കുന്ന ഈ സുഖങ്ങളൊക്കെ ഉണ്ടല്ലോ അതിനെയൊക്കെ ത്യജിക്കുന്നത്, അത് എന്തുപോലെ എന്നാണ് പറയണേ? ആമ സ്വന്തം അവയവങ്ങള് അകത്തേക്ക് വലിക്കുന്നത് പോലെ. അതുപോലെ നമ്മള് ഈ ഇന്ദ്രിയങ്ങളുടെ ആസക്തി ഒക്കെ കുറയ്ക്കണം, പിൻവലിയണം. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് യോഗാവസ്ഥയിലെത്തുക എന്ന്. ഇന്ദ്രിയങ്ങൾ എപ്പോഴും പ്രവർത്തനനിരതമാണ്, പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും, വിശ്രമില്ല അതിന്. എല്ലാ ഇന്ദ്രിയങ്ങളെയും എന്താ ചെയ്യണ്ടേ? ഭഗവത് സേവനത്തിൽ വിനിയോഗിക്കണം. അതിന് കഴിഞ്ഞാല് അതിനെ റെഗുലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോള് നമുക്ക് ആത്മീയ ആനന്ദം ഉണ്ടാവും. അപ്പോള് ഭൗതിക ആനന്ദങ്ങളൊക്കെ തുച്ഛമാണ് എന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ആത്മീയ ആനന്ദം ഏറ്റവും വലുത് അതാണ്. അപ്പോ ഈ ഭൗതിക ആനന്ദമൊക്കെ തുച്ഛാണ് എന്ന് മനസ്സിലാവണത് ഭൗതികാനന്ദം നമ്മൾ ഒരു പ്രാവശ്യം അനുഭവിക്കുമ്പോഴാണ്. കണ്ടോ, ഭൗതികമായിട്ട് പണം സമ്പാദിക്കുക, ഇനിയും സമ്പാദിക്കാനുള്ള ആസക്തി ഉണ്ടാവുക. ക്രോധാത് ഭവതി സമ്മോഹ സ്മൃതി വിഭ്രമ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ക്രോധത്തിൽ നിന്ന് പിന്നെ സമ്മോഹവും അതിൽ നിന്ന് ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാകുന്നു. ബുദ്ധിനാശത്താൽ വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശം പ്രാപിക്കുന്നു. ഇപ്പൊ കാമം അത് ക്രോധത്തിലേക്ക് നയിക്കും അല്ലെ? ക്രോധം പിന്നെ സമ്മോഹം ഉണ്ടാക്കും, പിന്നെ ഓർമ്മപ്പിഴ, പിന്നെ ബുദ്ധിനാശം, സർവനാശം ആണ് പിന്നെ. അപ്പോ ആഗ്രഹങ്ങള് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ? നമ്മൾക്ക് പഞ്ചേന്ദ്രിയങ്ങളിലൂടെയും ഈ ഭൗതികതയിൽ വ്യവഹരിച്ചു കൊണ്ടിരിക്കുമ്പോഴ് മനുഷ്യന് ആഗ്രഹങ്ങൾ വരികയാണ്. ഈ വിഷയങ്ങളിലുള്ള ഓരോരോ വിഷയങ്ങള് അനുഭവിക്കാനുള്ള ആഗ്രഹം ഉണ്ടാവുകയാണ്. അങ്ങനെ ആഗ്രഹം അത് പിന്നെ കാമം, ക്രോധാവണു, പിന്നെ സമ്മോഹം ഉണ്ടാവണു, ഓർമ്മപ്പിഴ, ബുദ്ധിനാശം, അങ്ങനെ സർവനാശത്തിലേക്ക്. അപ്പൊ നമ്മൾ ആഗ്രഹങ്ങള് എങ്ങനെയാണ് ഉപേക്ഷിക്കുക? നമുക്ക് പറ്റില്ല അല്ലെ? നമ്മൾ യോഗികളല്ല, നമ്മൾ സാധാരണ മനുഷ്യര്. അങ്ങനെ പെട്ടെന്നൊന്നും എല്ലാ ആഗ്രഹവും ഉപേക്ഷിച്ചോളൂ എന്ന് പറഞ്ഞാൽ സാധിക്കുമോ? ഇല്ല. വിശിഷ്ട ഭോജ്യങ്ങള് ഉപേക്ഷിക്കുക എന്ന് വെച്ചാല് അത് ത്യാഗമാവോ? ഇല്ല, അങ്ങനെ ചെയ്യാനും സാധിക്കില്ല. മറിച്ച് എന്താ ചെയ്യുക? നല്ല വിശിഷ്ട ഭോജ്യങ്ങള് നല്ല പരിശുദ്ധമായി തയ്യാറാക്കുക, അവ ഭഗവാന് നിവേദിക്കുക, ഭഗവാനായിക്കൊണ്ട് സമർപ്പിക്കുക. അതിനുശേഷം ഭഗവാൻ സ്വീകരിച്ചതിന് ശേഷം അത് പ്രസാദമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ കൃത്രിമമായിട്ടുള്ള പരിത്യാഗം അത് നന്നല്ല. എന്തിനേയും ആത്മീയവൽക്കരിക്കുക, എല്ലാം ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുക, അങ്ങനെയാണ് വേണ്ടത്. ഭഗവത് കൃപ
നമുക്കും ഉണ്ടെങ്കിൽ നമുക്കും ഒരു ഘട്ടത്തിലെ ആത്മീയത നമ്മിലും സ്ഫുരിക്കാൻ തുടങ്ങും, സ്വയം സ്ഫുരിതമാവും. അങ്ങനെ അല്ലാത്തവരുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. കാമം, ക്രോധം, സമ്മോഹം, ഓർമ്മപ്പിഴ, ബുദ്ധിനാശം, സർവനാശം. അല്ലെ, ക്രോധിതരാവുക എന്ന് പറഞ്ഞ ആ വ്യക്തിക്ക് വിവേകം തന്നെ നഷ്ടമായി പോവുകയാണ്. ആ സമയത്ത് ഭഗവാന്റെ നിർദ്ദേശം വിസ്മരിക്കപ്പെടുകയാണ്. ഭഗവാൻ അന്തര്യാമിയായിട്ട് നമ്മുടെ ഹൃദയ ഗുഹയിലുണ്ട്. ആ അന്തര്യാമിയായ ഭഗവാൻ നമുക്ക് പല നിർദ്ദേശങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും പിടിച്ചെടുക്കാൻ ക്രോധിതനായ വ്യക്തിക്ക്, വിവേകം നശിച്ച വ്യക്തിക്ക് ആവില്ല. കണ്ടോ, ഈ എങ്ങനെയാലേ മനസ്സ് എത്ര പ്രക്ഷുബ്ധമാക്കി വെച്ചിരിക്കണേ, കുക്കർ പോലെയാണ് പുകഞ്ഞോണ്ടിരിക്കണേ. ഇങ്ങനെയൊന്നും ചെയ്യരുത്. 64-ാമത്തെ ശ്ലോകം. രാഗദ്വേഷ വിമുക്തൈസ്തു വിഷയാനിന്ദ്രിയൈശ്ചരൻ ആത്മവശ്യേർവിധേയാത്മാ പ്രസാദമധിഗച്ഛതി. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാകും. ഭഗവാനാണ് എല്ലാത്തിൻ്റെയും ഉടമയും ആസ്വാദകനും, എല്ലാവരുടെയും സുഹൃത്തും ഭഗവാനാണ്. ഈ കാര്യം മനസ്സിലാക്കിയാല് ഒരാൾക്ക് സ്ഥിരചിത്തതയാർന്ന് സമാധാനം കണ്ടെത്താൻ സാധിക്കും. ഇപ്പൊ കൃഷ്ണനോട് ബന്ധപ്പെട്ടത് കൊണ്ട് നമുക്ക് ലഭിക്കുന്നതും അതുപോലെ സ്വയം വെളിപ്പെടുത്തുന്നതുമായിട്ടുള്ള ഒരു പ്രശാന്ത അവസ്ഥയുണ്ടാവും. അതാണ് കൃഷ്ണാവബോധം. ഇപ്പോ ശാശ്വത ശാന്തി കൈവരാൻ നമ്മൾ എന്താ ചെയ്യണ്ടേ? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ ശീലിക്കണം. ഇന്ദ്രിയ നിയന്ത്രണം വേണം. പ്രഭുപാദ് പറയുന്നുണ്ട്, നിർബന്ധപൂർവം ഇന്ദ്രിയങ്ങളെ അടക്കാൻ സാധിക്കില്ല. എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവത് സേവനത്തിനായിട്ട് ഉപയോഗിക്കുക. കണ്ണുകള് ഭഗവത് രൂപം കാണാൻ, കാത് ഭഗവത് കാര്യങ്ങൾ കേൾക്കാം, കഥകൾ കേൾക്കാം, കീർത്തനം കേൾക്കാം, നാക്ക് ഭഗവത് കീർത്തനം പാടാം, പ്രസാദം ഭുജിക്കാം, മൂക്ക് ഭഗവാൻ അർപ്പിച്ച തുളസി മണക്കാൻ. അങ്ങനെ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവതോന്മുഖമാക്കാം, അല്ലെ, എല്ലാം ആത്മീയവൽക്കരിക്കാം. അങ്ങനെ വേണം നമ്മൾ ഇന്ദ്രിയങ്ങളെയൊക്കെ, സെൻസസ് ഒക്കെ റെഗുലേറ്റ് ചെയ്യാൻ. ശ്രീല പ്രഭുപാദ് കി ജയ്. 66-ാമത്തെ ശ്ലോകം. നാസ്തി ബുദ്ധിരയുക്തസ്യ ന ചായുക്തസ്യ ഭാവന ന ചാഭാവയത ശാന്തിരശാന്തസ്യ കുതസുഖം. പരമപുരുഷനുമായി കൃഷ്ണാവബോധത്തിൽ ബന്ധപ്പെടാത്തവന് ദിവ്യബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അതില്ലാതെ സമാധാനം കൈവരിക്കാൻ സാധ്യമല്ല. സമാധാനമില്ലെങ്കിൽ സുഖം എവിടെ? ഭഗവാനുമായിട്ട് ബന്ധപ്പെടാത്തവന് ദിവ്യമായിട്ടുള്ള ബുദ്ധി ഉണ്ടാവില്ല, ഉറച്ച മനസ്സുണ്ടാവില്ല, സ്ഥിരത ഉണ്ടാവില്ല മനസ്സിന്. അതില്ലാതെ സമാധാനവും ഉണ്ടാവില്ല. അപ്പൊ സമാധാനം ഇല്ലെങ്കിൽ പിന്നെ എന്തുണ്ടായാലും എന്താ കാര്യം, അല്ലേ? സുഖം ഉണ്ടാവില്ല. നമ്മുടെ ഓരോരോ പ്രവൃത്തിയും ഭഗവാന് സമർപ്പിച്ച് വേണം നമ്മൾ ചെയ്യാൻ. എൻ്റെ ഉള്ളിലുള്ള ഈശ്വരൻ എനിക്ക് സുരക്ഷിതത്വം നൽകും എന്നുള്ള ഉറപ്പുണ്ടല്ലോ, അത് നമ്മുടെ എല്ലാ വ്യാകുലതകളും അകറ്റും. ഇതാണ് വ്യവസായാത്മിക ബുദ്ധി. ഇപ്പൊ കൃഷ്ണാവബോധം, കൃഷ്ണ കോൺഷ്യസ്നെസ്, അല്ലെ, കൃഷ്ണാവബോധം ഇല്ല എന്നുണ്ടെങ്കിൽ മനസ്സിന് ഒരു അന്തിമ ലക്ഷ്യമില്ല. മനസ്സ് അസ്വസ്ഥായിരിക്കും, എപ്പോഴും ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. ഇപ്പോ നമ്മള് പ്രേമാഞ്ജനച്ചുരിത ഭക്തി വിലോചനേന സന്ത സദൈവ ഹൃദയേഷു വിലോകയന്തി എന്ന് പറഞ്ഞ് ബ്രഹ്മസംഹിത പറയുന്നുണ്ട്. ഭഗവാൻ ഗോവിന്ദനോട് അതീന്ദ്രിയ ഭക്തി വളർത്തിയെടുത്ത ഭക്തന് അദ്ദേഹത്തെ തൻ്റെ ഉള്ളിലും പുറത്തും എപ്പോഴും കാണാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരു ഭക്തന്റെ മനസ്സ് അസ്വസ്ഥമാവില്ല, അല്ലെ? എപ്പോഴും വ്യാകുലതകൾ ഒഴിഞ്ഞ് ശാന്ത മനസ്സായിട്ട് ഇരിക്കാൻ സാധിക്കും, അല്ലെ? നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്, അല്ലെ? വിശ്വനാഥൻ പിതാവ് നമുക്കെല്ലാം, വിശ്വധാത്രി ചരാചര മാതാവും, അച്ഛനും പുനരമ്മയുമുണ്ടല്ലോ, രക്ഷിച്ചിടുവാനുള്ള നാളൊക്കെയും. പിന്നെ നമ്മൾ എന്തിനാ ഭയപ്പെടണേ, അല്ലേ? കൃഷ്ണ ശ്യാമസുന്ദര രൂപം ഇതെപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവട്ടെ. 68-ാമത്തെ ശ്ലോകം. തസ്മാദ്യസ്യ മഹാബാഹോ നിഗൃഹീതാനി സർവശ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യസ്തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. അതുകൊണ്ട് കൈക്കരുത്തുള്ളവനെ, ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. ആരാണ് സ്ഥിതപ്രജ്ഞൻ? ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ കഴിയണം. അങ്ങനെയുള്ള നിയന്ത്രണ
ശക്തിയുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ, അല്ലെങ്കിൽ യോഗി, യതി, ജ്ഞാനി എന്നൊക്കെ പറയാം. അപ്പോ മഹാബാഹോ എന്നാണ് വിളിക്കണേ. അർജുനന്റെ കഴിവ് അംഗീകരിക്കുകയാണ് ഭഗവാൻ. കൈക്കരുത്തുള്ളവനെ, ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളെയാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. പരിശീലനം കൊണ്ട് ഒരാൾ ഇന്ദ്രിയ നിയന്ത്രണം നേടണം. മനുഷ്യ പ്രയത്നം കൊണ്ടൊന്നും ഒതുക്കാൻ പറ്റുന്നതല്ല ഇന്ദ്രിയങ്ങളെ. ഭഗവത് സേവന നിരതമാക്കണം. അപ്പോ കൃഷ്ണാവബോധം കൊണ്ട് ഒരു വ്യക്തി സ്ഥിതപ്രജ്ഞനാവും. വിശ്വാസ്യനായിട്ടുള്ള ഒരു ആധ്യാത്മിക ഗുരുവിന്റെ കീഴില് പരിശീലിക്കേണ്ട ഒരു ആർട്ടാണ് ഈ ഇന്ദ്രിയ നിയന്ത്രണം എന്നുള്ളത്, ആർട്ട് ഓഫ് ലിവിങ്. അങ്ങനെ അറിയണ ആള്, അങ്ങനെ മനസ്സിലാക്കിയ ആളാണ് മുക്തിക്ക് യോഗ്യനാവുക. വിഷയ ചിന്ത അതുപോലും ഒഴിവാക്കേണ്ടതാണ്. ബാഹ്യമായിട്ടുള്ള ഇന്ദ്രിയ നിഗ്രഹം ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആവശ്യമില്ലാത്തതൊക്കെ ഞാൻ ഇനി കാണില്ല എന്ന് പറഞ്ഞ് കണ്ണടച്ചു വിചാരിക്കുക. പക്ഷെ മനസ്സിൽ അപ്പോഴും എല്ലാം മിന്നി മറിഞ്ഞുകൊണ്ടിരിക്കുക, കാര്യമില്ല അല്ലേ? ഓ, നമ്മൾ എന്താ ചെയ്യണ്ടേ? ഈ ശരീരമല്ല ഞാൻ എന്നുള്ള ആ ബോധത്തില് ഒന്നും അവകാശപ്പെടാതിരിക്കുക. ലോകത്തിൽ ഒരു വസ്തുവിലും ഉടമസ്ഥാവകാശമില്ലാത്ത ഒരു അവസ്ഥയുണ്ടല്ലോ, അതാണ് കൃഷ്ണാവബോധം എന്നുള്ളത്. പറയുകയാണെങ്കിൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലേ നമുക്ക് വളരെ പവർ കിട്ടുന്ന പറയണേ. ഊർജം, നമുക്ക് തേജസ് ഓജസ് ഒക്കെ വർദ്ധിക്കും എന്നാണ്. അപ്പൊ അതിന്റെ ഒരു ഉദാഹരണം പറയട്ടെ. ഒരു ഇന്ദ്രിയത്തെ നിയന്ത്രിച്ചാൽ തന്നെ അതിന് അതിയായ ശക്തി നമുക്ക് ലഭിക്കും. ഉദാഹരണത്തിന് ഗാന്ധാരി വിവാഹത്തിന് മുമ്പ് തന്നെ കണ്ണടച്ചു കെട്ടി അല്ലെ, ഭാവി വരൻ അന്ധനാണ് എന്നറിഞ്ഞ വേളയില് ഗാന്ധാരി പറഞ്ഞു, എനിക്കും ഇനി കാഴ്ച വേണ്ട. അങ്ങനെ വിവാഹം കഴിഞ്ഞു, മഹാറാണിയായി, കുറെ കാലം ജയിച്ചു, 100 മക്കളുണ്ടായി, 101 മക്കളുണ്ടായി, എല്ലാവരും വലുതായി. ഇപ്പോഴവരൊക്കെ യുദ്ധക്കളത്തിലാണ് അല്ലെ. അപ്പോ അങ്ങനെ ഒരു ഘട്ടത്തില് ദുര്യോധനന്റെ ആ പരാജയം മണത്തറിഞ്ഞു അല്ലെ, പരാജയപ്പെടാൻ പോകുന്നു എന്നറിഞ്ഞ വേളയില് പറയാണ് ഗാന്ധാരി, മോനെ, നീ എന്റെ മുന്നില് പൂർണ്ണ നഗ്നനായിട്ട് വരൂ. ഞാൻ എന്റെ കണ്ണിന്റെ കെട്ടഴിച്ച് മുഴുവൻ ബലവും നിന്റെ ശരീരത്തിലേക്ക് ആവാഹിക്കാം. എല്ലാ തേജസ്സും ഓജസ്സും എല്ലാ ശക്തിയും ആവാഹിക്കാം. പിന്നെ നിന്നെ വധിക്കാൻ ആർക്കും സാധിക്കില്ല. അപ്പോ ശരി പറഞ്ഞു. അങ്ങനെ പിറ്റേന്ന് രാവിലെ പോവുകയാണ് അമ്മയുടെ മുമ്പിലേക്ക്. അപ്പൊ കൃഷ്ണൻ ഇതറിയാലോ. അപ്പോ ദുര്യോധനനോട് ചോദിക്കാണ്, നീ എന്താ ഈ രൂപത്തില്, എവിടേക്കാ പോണേന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഇങ്ങനെ, അമ്മ പറഞ്ഞു, ഓ, നീ മകനൊക്കെ തന്നെ, എന്നാലും വലിയ പുരുഷനല്ലേ, അമ്മയുടെ മുന്നിൽ ഇങ്ങനെ ഇല കൊണ്ടെങ്കിലും ആ നഗ്നതയൊന്ന് മറച്ചിട്ട് പോയിക്കൂടെ എന്ന് ചോദിക്കാണ്. അപ്പോഴും ദുര്യോധനന് തോന്നി, ശരിയാണല്ലോ. അങ്ങനെ ഗാന്ധാരി കണ്ണു തുറന്നപ്പോഴോ ആ ശരീരമാകെ തന്റെ കണ്ണുകൾ ഓടിക്കാണ്. ആദ്യമായിട്ടാണ് അല്ലേ കണ്ണു തുറക്കുന്നത്. ആ ദുര്യോധന, നീ ഇല വെച്ച് മറച്ച ആ ഭാഗം ഉണ്ടല്ലോ, അത് ദുർബലമായേക്കാം, ബാക്കി ഭാഗമെല്ലാം വജ്രം പോലെ ബലപ്പെടും എന്ന് പറയാണ്. ഭീമൻ എന്താണ് ഈ തുടഭാഗം തകർത്തിട്ടാണ് ദുര്യോധനനെ വധിക്കുന്നത് അല്ലെ. ഒരു ഇന്ദ്രിയത്തെ നിയന്ത്രിച്ചപ്പോ അതിന്റെ ആ തേജസ്സും ശക്തിയും എത്രയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോ ഇവിടെ നമ്മള് ഒരാളുടെ ജനനം മരണം ഇതൊക്കെ കണ്ടവരുണ്ട് അല്ലെ. എന്നാ ഭൗതികമായിട്ടുള്ള കണ്ണുകൊണ്ട് ഭൗതിക ശരീരമേ കാണാൻ സാധിക്കൂ, ആത്മാവിനെ കാണാനോ ജ്ഞാനക്കണ്ണ് വേണം. അപ്പോ ശരീരത്തിന്റെ പോലും ആ പുറമെ മാത്രം കാണാൻ പറ്റുന്ന ആ പരിമിതമായ ഇന്ദ്രിയമാണ് നമ്മുടെ കണ്ണ്. അകത്തെന്താണെന്ന് അറിയില്ല. ഈ സ്ഥൂല ശരീരം, അതും കുറച്ച് ഭാഗമൊക്കെ കാണുള്ളൂ. സൂക്ഷ്മ ശരീരം, പഞ്ചേന്ദ്രിയങ്ങള്, പ്രാണൻ, ബുദ്ധി, ഇതൊന്നും കണ്ടിട്ടില്ല നമ്മള്. പ്രാണനെ അനുമാനം ചെയ്യാൻ മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ. അപ്പോ നമ്മളിവിടെ പറഞ്ഞത് ആ ആത്മാവിന്റെ ആ അനശ്വരതയെ കുറിച്ചാണ് ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നത്. ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക അഥവാ കൃഷ്ണാവബോധത്തിൽ മുഴുകുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാൻ കഴിയൂ. ശത്രുക്കളെ ഒതുക്കുന്നത് കൂടുതൽ ശക്തി കൊണ്ടാണല്ലോ. ഇന്ദ്രിയങ്ങളെ മനുഷ്യപ്രയത്നം കൊണ്ട് ഒതുക്കാനാവില്ല. അതിന് അവയെ ഭഗവത് സേവനത്തിൽ എപ്പോഴും ഏർപ്പെടുത്തുക മാത്രമാണ് ഉപായം. അപ്പൊ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവത് സേവനത്തിന് ഉപയോഗിക്കാൻ സാധിക്കട്ടെ.
കൃഷ്ണാവബോധം കൊണ്ടുവേണം സ്ഥിതപ്രജ്ഞനാകാനെന്നും വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ മേൽനോട്ടത്തിൽ പരിശീലിക്കേണ്ടതാണ് ഈ കലയെന്നും അറിയുന്ന ഒരാൾ സാധകൻ അല്ലെങ്കിൽ മുക്തിക്ക് യോഗ്യനായവൻ എന്ന് വിളിക്കപ്പെടുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇന്നലെ ഒരാള് ഒരു ഡൗട്ട് ചോദിച്ചിരുന്നു. ഇന്നലെ ചോദിച്ചില്ലേ അക്ഷൗഹിണി, അതിനെ പറ്റിയിട്ടൊക്കെ. അക്ഷൗഹിണി എന്ന് പറഞ്ഞ ആരാണ് ചോദിച്ചത്? അക്ഷൗഹിണി ഇതാ നോക്കൂ, ഇവിടെ കാണിച്ചിട്ടുണ്ട്. 21,870 രഥങ്ങള്, 21,870 ആനകള്, 65,610 കുതിരകള്, പിന്നെ എത്രയാ, 1,09,350 കാലാൾപ്പട. ഇതടങ്ങുന്നതാണ് ഒരു അക്ഷൗഹിണി. ഓക്കെ, ഒരു പ്രാവശ്യം കൂടി പറയാമോ മാതാജി? ഇതാ ഇവിടെ സ്ക്രീനിൽ നോക്കൂ, സ്ക്രീനിൽ കാണുന്നുണ്ട്. അക്ഷൗഹിണി 21,870 രഥങ്ങള്, അത്രയും തന്നെ ആനകള്, പിന്നെ 65,610 കുതിരകള്, പിന്നെ 1,09,350 കാലാൾപ്പട. അതില് 7 അക്ഷൗഹിണി പാണ്ഡവർക്കും അങ്ങനെ 11 അക്ഷൗഹിണി കൗരവർക്കുമുണ്ട്. ഓക്കെ, സംശയം വ്യക്തമായി മനസ്സിലായോ? മനസ്സിലായി മാതാജി. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. അപ്പോ ഈ അധ്യായം കഴിയുമ്പോൾ എല്ലാ സാരം മുഴുവൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത് കഴിയുമ്പോൾ ഭഗവത്ഗീത അവസാനിച്ചില്ല. അർജുനൻ സംശയങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. ഭഗവാൻ അതിന് മറുപടി നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. നാളെ 3-ാം അധ്യായമാണ് കർമ്മയോഗം. ആത്മാരാമ ജീവിതമാണോ ശ്രേഷ്ഠം, പിന്നെന്തിന് ഞാൻ യുദ്ധം ചെയ്യുന്നു എന്നെല്ലാം അർജുനൻ ചോദിക്കുകയാണ് ഭഗവാനോട്. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ.